ഈശ്വരൻ കോടി കോടി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കേൾക്കാൻ പറ്റുന്നില്ലേ? ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം. പ്രണാമം മാതാജി. ഓം അജ്ഞാനതിമിരാന്ധസ്യ നാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനെ നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമദായ നഗരഗ്രാമതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ലെവൽ 3 ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവരും ഉറങ്ങിയോ? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വീഡിയോ ഓണാക്കി ഇരിക്കൂ പറ്റുന്നവരൊക്കെ. ഹരേ കൃഷ്ണ. മഴയാണ്. ഹരേ കൃഷ്ണ. അതെയോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മള് കഴിഞ്ഞ 2 ശ്ലോകത്തിൽ എന്താ പഠിച്ചത് ഓർമ്മയുണ്ടോ എല്ലാവർക്കും? ഒന്നാമത്തെ ശ്ലോകം വാചോവേഗം മനസക്രോധവേഗം ജിഹ്വാവേഗമുദരോപസ്ഥവേഗം ഏതാൻ വേഗാന്യോ വിഷഹേദധീരഃ സർവാമപി മാം പൃഥിവീം സശിഷ്യാത്. ആ ശ്ലോകത്തിൽ എന്താ പഠിക്കുന്നത് നമ്മള്? ആർക്ക് ഗുരുവാവാം എന്നാണ് പഠിക്കുന്നത് അല്ലെ? ആർക്കാണ് ഗുരുവാവാൻ പറ്റുക? ലോകം മുഴുവൻ ശിഷ്യന്മാരെ ഉണ്ടാക്കാം എന്നാണ് പറയുന്നത്. എന്നിവ സംബന്ധിക്കുന്ന ത്വരകള് അതായത് അമിതമായിട്ട് സംസാരിക്കാനുള്ള ത്വരയെ നിയന്ത്രിക്കണം. പിന്നെയോ വാചോവേഗം മനസ്സക്രോധവേഗം, മനസ്സിന്റെ പലവിധ എന്താണ് ചിന്തിക്കുന്നത് അല്ലെ? മനസ്സെന്താണ് ഓരോന്നോരോന്ന് ചിന്തിച്ചു കൂട്ടും അല്ലെ? അങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കാൻ പറ്റണം. ക്രോധത്തിന്റെ പ്രവർത്തനങ്ങളെ ഒഴിവാക്കാൻ പറ്റണം. പിന്നെയോ ജിഹ്വ അല്ലെ? ഒരുപാട് രുചികൾ ആസ്വദിക്കാനുള്ള ആ ഒരു ടെൻഡൻസി അത് ഇല്ലാതെയാക്കണം. പിന്നെയോ ഉദര ഉപസ്ഥ, ഉദരം പറഞ്ഞു കഴിഞ്ഞാൽ വയറിന്റെ, ഉപസ്ഥ ജനനേന്ദ്രിയത്തിന്റെ, ഇതിന്റെയൊക്കെ ത്വരകളെ നിയന്ത്രിക്കാൻ കഴിവുള്ള ഒരാൾക്ക് ഗുരു ആകാൻ സാധിക്കും. ലോകം നിറയെ ശിഷ്യന്മാരുണ്ടാക്കാം എന്ന് പറഞ്ഞു. ഇനി അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്? അത്യാഹാര പ്രയാസശ്ച പ്രജൽപോ നിയമാഗ്രഹഃ ജനസംഘശ്ച ലൗല്യംശ്ച ഷഡ്ഭിർഭക്തിർവിനശ്യതി. ഭക്തി 6 കാര്യങ്ങൾ ചെയ്താല് ഭക്തി നശിച്ചു പോകും എന്നാണ് പറയുന്നത്. എന്തൊക്കെയാണത്? അത്യാഹാരം അല്ലെ? അമിതമായിട്ട് ആഹാരം കഴിക്കുക, അല്ലെങ്കിൽ ഒരുപാട് സമ്പാദിക്കുക, അമിതമായിട്ട് സമ്പാദിക്കുക. പിന്നെയോ അത്യാഹാര പ്രയാസ, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുക. അതായത് ഓവർ ടൈം ഒക്കെ ചെയ്ത് കുറച്ച് പൈസ ഉണ്ടാക്കാൻ വേണ്ടി അല്ലെ? വലിയ വീട് കെട്ടണം, അങ്ങനെയൊക്കെ ചെറിയ ആഗ്രഹങ്ങൾക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുക. പിന്നെയോ അത്യാഹാര പ്രയാസശ്ച പ്രജൽപ. പ്രജൽപ എന്താണ്? വാചോ വേഗത്തിൽ പറയുന്നത് തന്നെ. പ്രജൽപ പറഞ്ഞു കഴിഞ്ഞാല് അനാവശ്യമായിട്ട് സംസാരിക്കുക, ആവശ്യമില്ലാത്ത കാര്യങ്ങളെ കുറിച്ച് വളവളാന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക, പ്രജൽപ. പിന്നെയോ ജനസംഘം എന്താണ്? അത്യാഹാര പ്രയാസശ്ച പ്രജൽപോ നിയമാഗ്രഹ. നിയമാഗ്രഹ 2 എണ്ണം പറഞ്ഞു അല്ലെ? നിയമ ആഗ്രഹ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നിയമം പാലിക്കണമല്ലോ എന്ന് കരുതി
നിയമത്തിന് ഭയങ്കര റൂൾസ്. അതിനൊരു എക്സാമ്പിൾ പറയുന്നത്, ഇപ്പോ ഒരു പ്രഭു, അതായത് അദ്ദേഹത്തോട് ഒരു ടെമ്പിളില് എല്ലാവരും വരുമ്പോ ചെരുപ്പ് കൗണ്ടറിൽ പോയി ഊരി വെച്ച് ടോക്കൺ മേടിച്ചിട്ട് വരാൻ പറയും. അതാണ് അയാൾക്ക് കൊടുത്തിരിക്കുന്ന സർവീസ്. അപ്പോ ഒരു പ്രഭുവും എന്ത് ചെയ്തു, വണ്ടിയിൽ തന്നെ ചെരുപ്പ് ഊരി വെച്ചിട്ട് ചെരുപ്പിടാണ്ട് അകത്തേക്ക് വന്നു. അപ്പൊ എന്നിട്ട് ആ പ്രഭു പറഞ്ഞു, അല്ലല്ല, നിങ്ങൾ ചെരുപ്പ് ഇട്ടുകൊണ്ട് വന്നിട്ട് ചെരുപ്പ് ഇവിടെ കൗണ്ടറിൽ കൊടുത്ത് ടോക്കൺ വാങ്ങിക്കണം. അതെന്താണ്, ആവശ്യമുണ്ടോ അതിന്റെ? ഇല്ല അല്ലെ? അപ്പൊ നമ്മളോട് പറഞ്ഞത് എന്താണ്, ചെരുപ്പ് അവിടെ കൗണ്ടറിൽ വെച്ചിട്ട് ടോക്കൺ വാങ്ങിക്കാൻ പറഞ്ഞു, ശരിയാണ്. പക്ഷെ അവര് ചെരുപ്പ് കാറിൽ ഊരി വെച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് ചെയ്യേണ്ട ആവശ്യമില്ല അല്ലെ? അപ്പൊ അതൊക്കെയാണ് ഒരു എക്സാമ്പിൾ പറയുന്നത്. നമ്മള് നിയമം എന്ന് പറഞ്ഞിട്ട് എന്താ പറയാ, നിയമം പാലിക്കണം, ശരിയാണ്. പക്ഷെ നിയമം പാലിക്കണമല്ലോ എന്ന് വിചാരിച്ച് പാലിക്കുക, അതാണ് ഒന്ന്. പിന്നെ നിയമാഗ്രഹ പറഞ്ഞു കഴിഞ്ഞാല് നിയമം പാലിക്കാതിരിക്കലാണ്. എനിക്ക് ഇതിന്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ ഈ നിയമം ഒന്നും പാലിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നതാണ് നിയമാഗ്രഹ എന്ന് പറയുന്നത്. പ്രജൽപോ നിയമാഗ്രഹ ജനസംഘംശ ലൗല്യംശ. ഭക്തി ഇല്ലാത്ത ആളുകളുമായി കൂട്ടുകൂടുന്നതാണ് ജനസംഘം എന്ന് പറയുന്നത്. അഭക്തന്മാരുമായിട്ട് കൂട്ടുകൂടുക. അവരോട് കൂട്ടുകൂടുമ്പോ അവരെന്താ സംസാരിക്കുക, അവർ ഈ ഭൗതികമായ കാര്യങ്ങൾ ഭയങ്കരമായിട്ട് സംസാരിക്കും അല്ലെ? പലപ്പോഴും നമുക്കൊക്കെയും ഈ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ നമ്മുടെ ഉള്ളിൽ ആ സമയത്ത് ഭഗവാനെ കുറിച്ചുള്ള ചിന്ത ഇല്ലാതെയാവും. അപ്പൊ നമുക്ക് തന്നെ തോന്നും, ഓ ഇതല്ലേ നല്ലത്, എന്തിനാ നമ്മൾ വെറുതെ നാമം ജപിച്ച് സമയം കളയുന്നതെന്ന് നമുക്കും തോന്നും. അതാണ് പ്രശ്നം. അപ്പൊ നമ്മൾ ആ കൂട്ടുകൂടിയാൽ നമ്മൾ ആ വഴിയായി പോവും. അപ്പൊ ജനസംഘം നമ്മൾ ഒഴിവാക്കണം. ജനസംഘംശ ലൗല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ചെറിയ കാര്യങ്ങൾ നേടാൻ വേണ്ടി വല്ലാതെ ആഗ്രഹിക്കുക, അത്യാഗ്രഹം ഉണ്ടാക്കിയെടുക്കുക. അതാണ് അങ്ങനെയുള്ള 6 കാര്യങ്ങൾ ചെയ്താൽ ഭക്തി നശിച്ചു പോകും എന്നാണ് പറയുന്നത്. ഇനി മൂന്നാമത്തെ ശ്ലോകം എന്താണ്? ഉത്സാഹ നിശ്ചയ ധൈര്യ തത്തകർമ്മ പ്രവർത്തനാ സംഗത്യാഗാത് സദോ വൃത്തേഹേ ഷഡ്ഭിർഭക്തിർ പ്രസിദ്ധ്യതി. 6 കാര്യങ്ങൾ ചെയ്താൽ ഭക്തി വർദ്ധിക്കും എന്നാണ് പറയുന്നത്. ഷഡ്ഭിർ ഭക്തി പ്രസിദ്ധ്യതി. ഈ 6 കാര്യങ്ങൾ ചെയ്താൽ ഭക്തി വർദ്ധിക്കും. എന്തൊക്കെയാണ് 6 കാര്യങ്ങൾ? ഉത്സാഹം, ഒന്ന് ഉത്സാഹത്തോടു കൂടി പ്രവർത്തിക്കുക. നിശ്ചയാത്, ധൈര്യാത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അർത്ഥം വേറെയാണ് കേട്ടോ. നമ്മൾ പറയുന്ന ധൈര്യമല്ല ഇവിടെ പറയുന്ന ധൈര്യം, ക്ഷമ കൊണ്ടും എന്നാണ്. ധൈര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ക്ഷമയാണ് പറയുന്നത്. ധൈര്യാത് തത്തത്കർമ്മ പ്രവർത്തനാത്. അതെന്താണ് തത്തത്കർമ്മ പ്രവർത്തനാത്? അതിനനുസരിച്ചുള്ള പ്രവർത്തനം അല്ലെ? ഏതിനനുസരിച്ച്? ഭക്തി ഉയരാൻ വേണ്ടിയിട്ട്, ഭക്തിയിൽ മുന്നേറാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ. ഇവിടെ പറയുന്ന അർത്ഥം ഭക്തിയുത സേവനത്തിന് അനുഗുണമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് കൊണ്ടും, അതാണ് തത്തത്കർമ്മ പ്രവർത്തനാത്. സംഘത്യാഗാത്, അതെന്താണ്? അത് വീണ്ടും അതേ കാര്യമാണ് പറയുന്നത്. ജനസംഘം അവിടെ ഒഴിവാക്കാൻ പറഞ്ഞു. ഇവിടെ സംഘത്യാഗം ആയതുകൊണ്ട് അത് ചെയ്യാം. സംഘത്യാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭക്തി ഇല്ലാത്ത ആളുകളുമായിട്ട് ത്യാഗം ചെയ്യുക. അത് ശരിയായ കാര്യമാണ് അല്ലെ? നേരത്തെ ജനസംഘമാണ് പറഞ്ഞത്, ഇവിടെ സംഘത്യാഗമാണ് പറഞ്ഞത്. അതാണ് വ്യത്യാസം. ഇനി സദോവൃത്തെ, എന്താണ് സദോവൃത്തി? ഈ സത്തായിട്ടുള്ള ആളുകൾ ആരാണ്? അവര് ഭക്തന്മാരാണ് അല്ലെ? ഭഗവാന്റെ ഭക്തന്മാര് ഫോളോ ചെയ്യുക, അവര് പറയുന്നത് അനുസരിച്ച് ചെയ്യുക. അതാണ് ഈ 6 കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഭക്തി വർദ്ധിക്കും എന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം പരിഭാഷ. ഭക്തിയുത സേവനം പ്രാവർത്തികമാക്കുന്നതിന് സഹായിക്കുന്ന 6 തത്വങ്ങളുണ്ട്. ഒന്ന് ഉത്സാഹിയായിരിക്കുക, എപ്പോഴും ഉത്സാഹത്തോടു കൂടി ഇരിക്കണം. 2 വിശ്വാസത്തോടു കൂടി പ്രയത്നിക്കുക. ഇവിടെ എന്താ ഫോളോ ചെയ്യുക, അവര് പറയുന്നത് അനുസരിച്ച് ചെയ്യുക. അതാണ് ഈ 6 കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഭക്തി വർദ്ധിക്കും എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. പറയോ? പറയാലോ. അതെന്താ എക്കോ വന്നത്? ഒരിക്കൽ കൂടെ പറയാം. അൺമ്യൂട്ട് ആയിരുന്നു, അതായിരുന്നു. ഒരിക്കൽ കൂടെ പറയാം. ഭക്തിയുടെ സേവനം പ്രാവർത്തികമാക്കുന്നതിന് സഹായിക്കുന്ന 6 തത്വങ്ങളുണ്ട്. ഒന്നാമത്തേത് ഉത്സാഹിയായിട്ടിരിക്കുക, നമ്മള് എപ്പോഴും ഉത്സാഹിയായിരിക്കണം. രണ്ടാമത്തേത് വിശ്വാസത്തോടു കൂടി പ്രയത്നിക്കുക, അതായത് നിശ്ചയാത് എന്ന് പറയുന്നത് നമ്മൾ വിശ്വാസത്തോടു കൂടി പ്രയത്നിക്കണം. അപ്പോ നമുക്ക് ചെയ്യുന്ന കാര്യങ്ങളിൽ വിശ്വാസം ഉണ്ടാവണം. നമ്മള് ഒരു ഗുരുവിനെ സ്വീകരിക്കുകയാണ്, ഭഗവാനെ ആരാധിക്കുകയാണ്. ഈ ഭഗവാൻ എന്ന് പറയുന്നത് ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന ഒരു വിശ്വാസം നമുക്കുണ്ടായിരിക്കണം. അതുപോലെ നമ്മൾ ഏത് ആചാര്യനെയാണോ നമ്മൾ ഫോളോ ചെയ്യുന്നത്, ആ ആചാര്യൻ പറയുന്നത് ഭഗവാന്റെ ഒരു പ്രതിനിധിയാണ് എന്ന് മനസ്സിലാക്കി ആ ആചാര്യന് എന്നെ ഭഗവാന്റെ അടുത്തേക്ക് എത്തിക്കാൻ സാധിക്കും എന്ന ഒരു
ഉറച്ച വിശ്വാസം നമുക്കുണ്ടായിരിക്കണം. അപ്പൊ വിശ്വാസത്തോടു കൂടി പ്രയത്നിക്കുക, ക്ഷമയോടെ ഇരിക്കുക, ഒരിക്കലും ഇൻടോളറൻസ് കാണിക്കരുത്, ക്ഷമയോടുകൂടി ഇരിക്കുക. ശ്രവണം, കീർത്തനം, സ്മരണം, കേൾക്കുക, കീർത്തിക്കുക, കൃഷ്ണനെ സ്മരിക്കുക, ഈ കാര്യങ്ങൾ ചെയ്യണം. അതായത് തത്തത് കർമ്മ പ്രവർത്തന. ഏതൊക്കെയാണ് ആ കർമ്മങ്ങള്? ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം. നിയാമക തത്വങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുക. ഭക്തന്മാരല്ലാത്ത ജനങ്ങളുമായി സഹവാസം ഉപേക്ഷിക്കുക. അതായത് അഭക്തന്മാരുമായിട്ട് കൂട്ടുകൂടാണ്ടിരിക്കുക. പൂർവ്വ ആചാര്യന്മാരുടെ കാലടികൾ പിന്തുടരുക. സതോവൃത്തേഹേ, സതോവൃത്തേ പറഞ്ഞ എന്താണ്? പൂർവാചാര്യന്മാരുടെ കാലടികൾ പിന്തുടരുക. വിശുദ്ധമായ ഭക്തിയുത സേവനത്തിന് പൂർണ്ണമായ വിജയം ഉറപ്പു തരുന്ന 6 സംഗതികളാണിവ. അപ്പൊ ഈ 6 കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് ഭക്തി വർദ്ധിക്കും എന്നാണ് പറയുന്നത്. ഭാവാർത്ഥം: വൈകാരിക അഭ്യൂഹങ്ങളുടെയോ ഭാവനാപരമായ ആനന്ദത്തിന്റെയോ കാര്യമല്ല ഭക്തി സേവനം, അതിന്റെ സാരാംശ പ്രവർത്തനമാണ്. അതായത് വൈകാരിക അഭ്യൂഹങ്ങളുടെയോ ഭാവനാപരമായ ആനന്ദത്തിന്റെയോ കാര്യമല്ല ഭക്തി പ്രവർത്തനം എന്നാണ് ഇവിടെ പറയുന്നത്. ശ്രീ രൂപഗോസ്വാമി തന്റെ ഭക്തിരസാമൃത സിന്ധു എന്ന ഗ്രന്ഥത്തിൽ ഭക്തിയുത സേവനത്തെ ഇപ്രകാരം നിർവചിച്ചിട്ടുണ്ട്. അന്യാഭിലാഷിതാ ശൂന്യം ജ്ഞാനകർമാദ്യനാവൃതം ആനുകൂല്യേന കൃഷ്ണാനോ ശീലനം ഭക്തിരുത്തമം. ഉത്തമ ഭക്തി പരമപുരുഷോത്തമനായ ശ്രീകൃഷ്ണനിലുള്ള അക്കളങ്കമായ ഉത്തമ ഭക്തി എന്നത് ഭഗവാന് പ്രീതി ഉളവാക്കുന്ന മട്ടിൽ ചെയ്യുന്ന ഭക്തിയുത സേവനമാണ്. ഈ സേവനം ബാഹ്യമായ എന്തെങ്കിലും ഉദ്ദേശം വെച്ചുകൊണ്ടാവരുത്. അതിൽ കാമ്യകർമ്മത്തിനോ അമൂർത്തമായ ജ്ഞാനത്തിനോ മറ്റു സ്വാർത്ഥ അഭിലാഷങ്ങൾക്കോ അവകാശമില്ല. അപ്പൊ ഈ ഒരു ശ്ലോകത്തിന്റെ അർത്ഥം എന്താണ്? അന്യാഭിലാഷിത ശൂന്യം, മറ്റുള്ള ആഗ്രഹങ്ങൾ അല്ലെ. അഭിലാഷം എന്ന് പറഞ്ഞാൽ എന്താണ്? ആഗ്രഹങ്ങൾ. അന്യ അഭിലാഷ ശൂന്യം, അതായത് മറ്റ് ആഗ്രഹങ്ങൾ, ശൂന്യം എന്ന് പറഞ്ഞാൽ ഇല്ലാതെ, മറ്റ് ആഗ്രഹങ്ങളൊന്നും ഇല്ലാതെ. ജ്ഞാനകർമ്മ ആദി അനാവൃതം, ജ്ഞാനവും ഉണ്ടാവണം, കർമ്മം ഉണ്ടാവണം. ജ്ഞാനം എന്താണ്? നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചു അല്ലെ, 9ാമത്തെ അധ്യായത്തിൽ എന്തായിരുന്നു പേര്? എന്താണ്? രാജവിദ്യ, രാജഗുഹ്യ യോഗം അല്ലെ. വിദ്യ അത് എന്താണ്? എന്ത് ജ്ഞാനത്തെ കുറിച്ചാണ് തരുന്നത്? ഭഗവാനെ കുറിച്ചും നമ്മുടെ ശരീരം എന്താണെന്നും നമ്മുടെ ആത്മാവ് എന്താണെന്നും ഒക്കെയുള്ള തിരിച്ചറിവ് അല്ലെ. ഇതാണ് ജ്ഞാനം. വ്യക്തമായിട്ട് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ ജ്ഞാനം, കർമ്മം. എന്ത് കർമ്മമാണ്? ഭഗവാന് സേവനം ചെയ്യാന്നുള്ള കർമ്മം. ഇത് അനാവൃതം. അനാവൃതം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതുമായിട്ട് ആഗ്രഹങ്ങളൊന്നും ഇല്ലാതെ, മറ്റാഗ്രഹങ്ങളൊന്നും ഇല്ലാതെ ഭഗവാൻ ആരാണ്, നമ്മൾ ആരാണ്, നമ്മുടെ യഥാർത്ഥ പൊസിഷൻ എന്താണെന്ന് മനസ്സിലാക്കി ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുക. അതാണ് ജ്ഞാനകർമാദി അനാവൃതം. ആനുകൂല്യേന കൃഷ്ണാനു, അങ്ങനെ അതെന്താണ്? അതിന്റെ അർത്ഥം എന്താണ്? ആനുകൂല്യേന കൃഷ്ണാനു പറഞ്ഞ എന്താണ്? ഭഗവാന് അനുകൂലമായിട്ട്. നമുക്കറിയാം കംസൻ, എല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലെ. കംസൻ എങ്ങനെയാ ഭഗവാനെ പറ്റി ചിന്തിച്ചത്? ഭഗവാനെ കൊല്ലണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ചിന്തിച്ചത് അല്ലെ. പക്ഷെ യശോദാമയും നന്ദമഹാരാജാവും എങ്ങനെയാണ് ഭഗവാനെ പറ്റി ചിന്തിച്ചത്? എപ്പോഴും കൃഷ്ണനെ എന്താ പറയാ, സന്തോഷം വരുന്ന കാര്യങ്ങൾ ചെയ്യണം അല്ലെ. ഭഗവാന് വേണ്ടി വെണ്ണ ഉണ്ടാക്കണം, ഭഗവാന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം, ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം, ഭഗവാനെ അണിയിച്ചൊരുക്കണം, ഇങ്ങനെയാണ് അവർ ചിന്തിച്ചത് അല്ലെ. അതാണ് ആനുകൂല്യേന കൃഷ്ണാനുശീലനം എന്ന് പറയുന്നത്. ഭഗവാനെ എന്താ പറയാ, പോസിറ്റീവായിട്ട് കാര്യങ്ങൾ ചിന്തിക്കുക, ഭഗവാനെ ചിന്തിക്കുക. മറ്റേത് നെഗറ്റീവായിട്ടാണ്. കംസൻ ചെയ്യുന്നത് നെഗറ്റീവായിട്ടാണ്. അപ്പൊ നമ്മൾ ഭക്തന്മാർ എപ്പോഴും ഭഗവാന് അനുകൂലമായിട്ടായിരിക്കണം പ്രവർത്തിക്കുന്നത്. ആനുകൂല്യേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഒരാൾക്ക് ഭക്തിയിൽ ഉയരാൻ സാധിക്കും. നമ്മുടെ അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ അന്യ അഭിലാഷിത ശൂന്യം, അതായത് ഒരു ആഗ്രഹങ്ങൾ നമുക്ക് എനിക്ക് സമ്പത്ത് ഉണ്ടാവണം, എനിക്ക് സുഖം ഉണ്ടാവണം എന്നൊന്നും ചിന്തിച്ചുകൊണ്ടാവരുത് ചെയ്യുന്നത് എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഭക്തി പരിശീലനമാണ്. ഭക്തി എന്ന് പറയുന്നത് ഒരു പരിശീലനമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഭക്തി ഒരുതരം പരിശീലനമാണ്. പരിശീലനം എന്ന് പറയുമ്പോൾ ഏതെങ്കിലും പ്രവർത്തനം അതിലുണ്ടെന്ന് വരുന്നു. ആത്മീയതയുടെ പരിശീലനം ചില കപട യോഗികൾ പറഞ്ഞു പ്രചരിപ്പിക്കുന്നത് പോലെ അലസമായി ഒരിടത്ത് ധ്യാനിക്കാനിരിക്കലല്ല. ഭക്തിയുത സേവനത്തെ കുറിച്ച് ഒരറിവും ലഭിക്കാത്തവർക്ക് ഇത്തരം അലസ ധ്യാനമുറകൾ കൊള്ളാം. അക്കാരണത്താൽ ഇത് ചിലപ്പോൾ മനോവികർഷങ്ങളായ ഭൗതിക പ്രവർത്തനങ്ങളെ അകറ്റി നിർത്തുന്നതിന് ശുപാർശ ചെയ്യപ്പെടാറുണ്ട്. ധ്യാനം എന്ന് പറഞ്ഞാൽ എല്ലാ അബദ്ധ പ്രവർത്തനങ്ങളെയും താൽക്കാലികമായി വേണ്ടെന്ന് വയ്ക്കലാണല്ലോ. എന്നാൽ ഭക്തിയുത സേവനം അങ്ങനെയല്ല. അത് അബദ്ധ
ഭൗതിക പ്രവർത്തനങ്ങളെ അകറ്റി നിർത്തുക മാത്രമല്ല അർത്ഥവത്തായ ഭഗവത് പ്രേമയുത സേവനങ്ങളിൽ വ്യാപരിക്കുകയും കൂടിയാണ്. ഇപ്പൊ ഇവിടെ ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തി ഒരു അനുശീലനം എന്നാണ്. പരിശീലനം എന്ന് ഇവിടെ പറയുന്നു. അനുശീലനമല്ല, പരിശീലനം. പരിശീലനം എന്ന് പറയുന്നു. എന്താണ് പരിശീലിപ്പിക്കുന്നത്? നമ്മൾ ഒന്നും ചെയ്യാണ്ട് ധ്യാനിച്ചിരിക്കലല്ല ഭക്തി എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ഈ ധ്യാനത്തിൽ എന്തേ വരുന്നുള്ളൂ? ഒന്നും ചെയ്യാണ്ടിരിക്കൽ മാത്രമേ വരുന്നുള്ളൂ. പക്ഷെ നമ്മൾ കർമ്മനിരതരായിരിക്കണം. ഏത് കർമ്മത്തിലും നിരതരായിരിക്കണം? ഭഗവാന്റെ സേവന കർമ്മത്തിൽ നമ്മൾ എപ്പോഴും നിരതരായിരിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. അല്ലാണ്ട് കപടയോഗികളെ പോലെ അലസമായി ധ്യാനത്തിൽ ഇരിക്കലല്ല എന്ന് പറയുന്നു. കാര്യം എന്തുകൊണ്ടാണ്? നമ്മൾ ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ നമ്മളെ എല്ലാ എന്താ പറയാ ഇംപ്യൂരിറ്റീസും എന്താണ് ഇല്ലാതെയാവുകയാണ് ചെയ്യുന്നത്. പക്ഷെ ധ്യാനം ചെയ്തു കഴിഞ്ഞാൽ കുറച്ചു നേരത്തേക്ക് ഇനാക്റ്റീവ് ആയിട്ടിരിക്കും, പിന്നെ വീണ്ടും നമ്മൾ പല കാര്യങ്ങളും ചെയ്യും. നമുക്ക് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മളെല്ലാവരും ദുർവാസാവ് മഹർഷിനെ കേട്ടിട്ടുണ്ടോ? ദുർവാസാവ് മഹർഷി അംബരീഷ് മഹാരാജാവിന്റെ അടുത്ത് ഒരു ദിവസം ഏകാദശിക്ക് പാരണ വീട്ടേണ്ട സമയമാകുമ്പോ പോവാണ്. അപ്പോ പറഞ്ഞു, ഞാൻ കുളിച്ചു വന്നിട്ട് നമുക്ക് പാരണ വീട്ടാം. അംബരീഷ് മഹാരാജാവാണെങ്കിൽ അത്രയും ശുദ്ധഭക്തനാണ്. തന്റെ നവവിധ ഭക്തിയും പ്രാക്ടീസ് ചെയ്യുന്ന ആളാണ് അംബരീഷ് മഹാരാജാവ്. അങ്ങനെയുള്ള അംബരീഷ് മഹാരാജാവിന്റെ അടുത്ത് ആണ് ഇദ്ദേഹം പറയുന്നത്, ഞാൻ വന്നിട്ട് പാരണ വീട്ടാം. പക്ഷെ പാരണ വീട്ടിന്റെ അവസാനത്തെ സെക്കൻഡും ആയി, എന്നിട്ടും ഈ ദുർവാസാവ് മഹർഷി വന്നില്ല. അപ്പോ ഈ അംബരീഷ് മഹാരാജാവ് ഒരു തുള്ളി ജലം കുടിച്ചിട്ട് പാരണ വീട്ടി. പക്ഷെ പാരണ വീട്ടിയപ്പോ ദുർവാസാവ് മഹർഷിക്ക് ധ്യാനത്തിൽ എല്ലാം മനസ്സിലാവും അല്ലെ, അദ്ദേഹം ഒരു യോഗിയാണ്. അപ്പോ അദ്ദേഹം പെട്ടെന്ന് വന്നിട്ട്, ഞാൻ വരാതെ എന്തുകൊണ്ട് ഏകാദശി ബ്രേക്ക് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ തലേന്ന് ഒരു മുടിനാരെടുത്ത് നിലത്തിട്ട് ഒരു രാക്ഷസനെ ഉണ്ടാക്കി. ഈ രാക്ഷസനെ കൊണ്ട് അംബരീഷ് മഹാരാജാവിനെ കൊല്ലാൻ വേണ്ടിയിട്ട്. അപ്പൊ തന്നെ ഭഗവാന്റെ കയ്യിന്ന് സുദർശന ചക്രം സ്വമേധയാ ഇറങ്ങി വന്നു എന്നാണ് പറയുന്നത്. ആ രാക്ഷസനെ കൊന്നിട്ട് പിന്നെ ദുർവാസാവ് മഹർഷിയുടെ പുറകെ പോകാൻ തുടങ്ങി. അപ്പോ ഈ ദുർവാസാവ് മഹർഷി ധ്യാനം ചെയ്യുന്നയാളാണ്. അദ്ദേഹത്തിന് പക്ഷെ എന്താണ്, കോപം കൊണ്ട് അദ്ദേഹം വീണു പോയി. പക്ഷെ അതേ സമയം ഹരിദാസ് ഠാക്കൂറിന്റെ കഥ കേട്ടിട്ടുണ്ടോ? ഹരിദാസ് ഠാക്കൂറിനെ ഉപദ്രവിക്കാൻ വേണ്ടി ഒരു വേശ്യാസ്ത്രീയെ നിയോഗിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ സ്ത്രീ വന്നപ്പോ ഹരിദാസ് ഠാക്കൂർ പറയാണ്, എനിക്ക് 3 ലക്ഷം തവണ നാമം ജപിക്കണം, അത് ഒരു ദിവസത്തെ എന്റെ കോട്ടയാണ്, അത് കഴിഞ്ഞിട്ട് ഞാൻ നിനക്ക് എന്താ വേണ്ടച്ച സേവനം ചെയ്യാമെന്ന്. അപ്പൊ അങ്ങനെ ആ സ്ത്രീ 3 ദിവസം വെയിറ്റ് ചെയ്തു. ഫുൾ ടൈം വേണം അല്ലെ, 3 ലക്ഷം നാമം ജപിക്കണമെങ്കിൽ ഒരു ഫുൾ ഡേ വേണം. അപ്പൊ ആ സ്ത്രീയെ പരിഗണിക്കാൻ ആർക്ക് സമയം കിട്ടുന്നില്ല? ഹരിദാസ് ഠാക്കൂറിന് സമയം കിട്ടുന്നില്ല. 3 ദിവസം ആ സ്ത്രീ അവിടെ ഇരുന്ന് ഹരിദാസ് ഠാക്കൂർ എന്ന ശുദ്ധഭക്തന്റെ നാമജപം കേട്ടോണ്ടിരുന്നത് കൊണ്ട് ആ സ്ത്രീയുടെ ഉള്ളിലെ മാലിന്യങ്ങളെല്ലാം പോയി ആ സ്ത്രീ അദ്ദേഹത്തിന്റെ ശിഷ്യത്വം സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഒരു ഭക്തനും യോഗിയും തമ്മിലുള്ള വ്യത്യാസം. അതായത് ഒരു യോഗി എന്ന് പറഞ്ഞാൽ അവർക്ക് വീഴ്ച സംഭവിക്കും. കാരണം അവർ ചെയ്യുന്നത് എന്താണ്, ഒരു ഫോഴ്സ്ഫുൾ കൺട്രോൾ ആണ് നമ്മുടെ സെൻസസിനെ. പക്ഷെ ഭക്തൻ ചെയ്യുന്നത് എന്താണ്, നമ്മുടെ സെൻസസിനെ ഭഗവാന്റെ സേവനത്തിൽ എൻഗേജ് ചെയ്യിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ആ ഡിഫറൻസ്. അതുകൊണ്ട് തന്നെ യോഗിക്ക് വീഴ്ച വരും, പക്ഷെ ഭക്തന് വീഴ്ച വരില്ല എന്നുള്ളതാണ് ആ വ്യത്യാസം. 9 വിധം ഭക്തിയുത സേവനങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞു? അംബരീഷ് മഹാരാജാവിന്റെ കാര്യം അല്ലെ, അംബരീഷ് മഹാരാജാവ് നവവിധ ഭക്തിയും ചെയ്തിട്ടുള്ള ആളാണ് എന്ന് പറഞ്ഞു. ഇപ്പൊ എന്തൊക്കെയാണ് 9 വിധം ഭക്തിയുത സേവനം എന്നാണ് ഇവിടെ പറയുന്നത്. പരമപുരുഷോത്തമനായ ഭഗവാന്റെ നാമവും ദിവ്യ അപദാനങ്ങളും കേൾക്കുക, ഭഗവാന്റെ അപദാനങ്ങളെ കീർത്തിക്കുക, ഭഗവാനെ സ്മരിക്കുക, ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ സേവിക്കുക, ഭഗവാനെ അർച്ചിക്കുക അല്ലെങ്കിൽ പൂജിക്കുക, ഭഗവാനെ നമസ്കരിക്കുക, ഭഗവാന്റെ ദാസ്യം അനുഷ്ഠിക്കുക, ഭഗവാനുമായി മൈത്രിയിൽ ഏർപ്പെടുക, തന്നെ ഭഗവാന് പൂർണ്ണമായും സമർപ്പിക്കുക. അത് പ്രഹ്ലാദ് മഹാരാജാവ് പറയുന്ന ഒരു ശ്ലോകമാണ്. ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യമാത്മാ നിവേദനം. ഇതാണ് ആ ശ്ലോകം. ആ നവവിധ ഭക്തിയും ചെയ്തിട്ടുള്ള ആളായിരുന്നു അംബരീഷ് മഹാരാജാവ്. ഒരു ആത്മീയ ഗുരുവിനെ സമീപിച്ച് സത്യം പഠിക്കാൻ ശ്രമിക്കുക. അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം അന്വേഷിക്കുകയും അദ്ദേഹത്തിന് നിങ്ങൾക്ക് അറിവ് നൽകാൻ കഴിയും. മുണ്ടക ഉപനിഷത്തിൽ തദ്വിജ്ഞാനാർത്ഥം സഗുരുമേവാധിഗച്ഛേത് എന്ന് പറയുന്നു. ആ ദിവ്യമായ അതീന്ദ്രിയ ശാസ്ത്രം മനസ്സിലാക്കാൻ ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കണം. ശ്രീമദ് ഭഗവത്ഗീതയില് 4-ാമത്തെ അധ്യായത്തിൽ 34-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേക്ഷ്യന്തി തേ ജ്ഞാനം നാനിന തത്വദർശിനഃ. അല്ലെ, ഒരു ഗുരുവിനെ എങ്ങനെയാണ് നമ്മൾ സമീപിക്കേണ്ടത്, എങ്ങനെയാണ് അദ്ദേഹത്തിൽ നിന്ന്
ഉപദേശം സ്വീകരിക്കേണ്ടത് എന്ന് വ്യക്തമായി പറയുന്നു അല്ലെ. അദ്ദേഹത്തോട് വിനയപൂർവ്വം അന്വേഷിക്കുകയും അദ്ദേഹത്തിന് സേവനം ചെയ്യുകയും ചെയ്യുക. അങ്ങനെയാണെങ്കിൽ അവര് നമുക്ക് ഇത് പകർന്നു തരും എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് അങ്ങനെയുള്ള അറിവ് പകർന്നു തരാൻ കഴിവുണ്ട്. എന്തുകൊണ്ടാണ്? അയാൾ സത്യത്തെ അറിഞ്ഞിട്ടുള്ളതാണ്. അതായത് സത്യം അറിയുന്ന ആളാണ് നമ്മൾ ഗുരു എന്ന് വിളിക്കുന്നത്. അപ്പൊ ആ ഗുരുവിന് നമ്മളെ സത്യം മനസ്സിലാക്കിച്ചു തരാനും ഭഗവാനെ കുറിച്ച് പറഞ്ഞു തരാനുള്ള കഴിവുണ്ട്. അങ്ങനെയുള്ള ഗുരുവിനെ വിനയപൂർവ്വം സേവനം ചെയ്ത് വിനയപൂർവ്വം നമ്മൾ ചോദ്യം ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കണം. നമ്മള് ഇവിടെ അർജുനന്റെ കാര്യം നമ്മൾ കണ്ടു. അതുപോലെ ശ്രീമദ് ഭാഗവതത്തില് പരീക്ഷിത് മഹാരാജാവ്, അതുപോലെ ശൗനകാദി മഹർഷിമാര് ഒക്കെ ചോദിച്ചറിയുന്നത്, വിതുരൻ ചോദിച്ചറിയുന്നുണ്ട് മൈത്രേയനോട്. അപ്പൊ ഇവരൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങൾ നമുക്ക് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും എങ്ങനെയാണ് ഒരു ഗുരുവിൽ നിന്ന് ഒരു ശിഷ്യൻ ചോദ്യങ്ങൾ ചോദിച്ച് കാര്യങ്ങൾ അറിയേണ്ടത് എന്ന്. അപ്പോ മുണ്ടകോപനിഷത്തിൽ പറയുന്നു, തദ് വിജ്ഞാനാർത്ഥം സഗുരുമേവാദി ഗച്ഛേത്. ആ ദിവ്യമായ അതീന്ദ്രിയ ശാസ്ത്രം മനസ്സിലാക്കാൻ ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കണം. അതായത് നമുക്ക് ശരിയായ രീതിയിൽ ജ്ഞാനം ലഭിക്കാൻ നമ്മൾ ഒരു ആത്മീയ ഗുരു ഉണ്ടായിരിക്കണം നമുക്ക്. അപ്പോ നമ്മൾ ഇവിടെ ശില പ്രഭുപാദരാണ് എല്ലാവരുടെയും പ്രഥമ ശിക്ഷാ ഗുരു എന്ന് പറയുന്നത് അല്ലെ. അന്ന് പ്രഭു പറഞ്ഞു തന്നു ക്ലാസ്സിൽ അല്ലെ. പ്രഥമ ശിക്ഷാ ഗുരു, ആദ്യത്തെ ശിക്ഷാ ഗുരു ആണ്. അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളിലൂടെയാണ് നമ്മൾ ഭഗവാനെ കുറിച്ച് അറിയുന്നത്. അപ്പോ ഒരു ഗുരുവിനെ, ആത്മീയ ഗുരുവിനെ സ്വീകരിക്കുന്നത് വരെ നമ്മുടെ ഗുരു എന്ന് പറയുന്നത് ശില പ്രഭുപാദരാണ്. ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങുന്നതിനുള്ള സന്ദർഭം ഉത്സാഹപൂർവ്വം ഏവരും സ്വീകരിക്കേണ്ടതാണ്. ഉത്സാഹമില്ലാതെ വിജയിക്കുവാൻ സാധ്യമല്ല. അപ്പൊ ഭഗവാന്റെ അടുത്തേക്ക് മടങ്ങണം എന്നുള്ളത് ആ ഒരു സന്ദർഭം എങ്ങനെ ഉണ്ടാക്കേണ്ടത്? നമ്മള് ഉത്സാഹപൂർവ്വം സ്വീകരിക്കണം എന്നാണ് പറയുന്നത്. നമുക്ക് വളരെ താല്പര്യം ഉണ്ടാവണം. ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകേണ്ടവരാണ് നമ്മള് എന്ന്. ഇവിടെ ചൈതന്യ മഹാപ്രഭു പറയുന്നു, ബ്രഹ്മാണ്ഡേ ഭ്രമിതേ കോന ഭാഗ്യവാൻ ജീവ ഗുരു കൃഷ്ണ പ്രസാദേ പായ ഭക്തി ലതാ ബീജ്. അതായത് ബ്രഹ്മാണ്ഡേ ഭ്രമിതേ കോന ഭാഗ്യവാൻ. അതായത് ഈ ലോകം മുഴുവൻ ഒരു ശരീരത്തിൽ നിന്ന് അടുത്ത ശരീരത്തിലേക്ക്, ഒരു ശരീരത്തിൽ നിന്ന് അടുത്ത ശരീരത്തിലേക്ക് എന്ന് പറഞ്ഞ ഭ്രമിതേ, നമ്മൾ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പ്രാവശ്യം ഒരു ശരീരം എടുക്കുന്നു, അതിന്റെ കർമ്മങ്ങൾക്കനുസരിച്ച് അടുത്ത ശരീരം, അതിന്റെ കർമ്മങ്ങൾക്കനുസരിച്ച്. പക്ഷെ ഒരു ശരീരം എടുത്തിട്ട് അടുത്ത ഒരു ശരീരത്തിലേക്കല്ല നമ്മൾ പോകുന്നത്. 84 ലക്ഷം ജീവിവർഗങ്ങളിലൂടെ കടന്നു പോകേണ്ട തരത്തിലുള്ള കർമ്മങ്ങളാണ് ഒരു മനുഷ്യ ശരീരം കിട്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, നമുക്ക് ഇവിടെ കർമ്മങ്ങൾ അക്യുമുലേറ്റ് ആവുന്നത് മനുഷ്യ ശരീരം കിട്ടിക്കഴിയുമ്പോൾ മാത്രമാണ്. മൃഗശരീരം കിട്ടിക്കഴിഞ്ഞാല് അവർ എന്ത് കർമ്മം ചെയ്താലും അവർക്ക് അതിന്റെ റിസൾട്ട് ഇല്ല. അവർക്ക് വീണ്ടും എന്താ പറയാ, അതിന്റെ ഫലം അനുഭവിക്കാൻ വേറെ ജന്മം എടുക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഒരു മനുഷ്യ ജന്മത്തിൽ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളാണ് നമുക്ക് പല പല മൃഗങ്ങളിലൂടെ കടന്നു പോകേണ്ട തരത്തിലുള്ള കർമ്മമായി മാറുന്നത്. അതുപോലെ സ്വർഗീയ ഗ്രഹങ്ങളില് അവിടെയും കർമ്മങ്ങളില്ല. അവിടെയും നമുക്ക് എന്താ പറയാ, സുഖത്തിന് വേണ്ടി എല്ലാവരും എന്തും ചെയ്യല്ലേ. നമ്മൾ കണ്ടിട്ടുണ്ട് ദേവേന്ദ്രനൊക്കെ ഒരുപാട് തെറ്റ് ചെയ്യുന്നത്. അപ്പൊ അവിടെയും പക്ഷെ എന്തില്ല, കർമ്മങ്ങളുടെ അക്യുമുലേഷൻ ഇല്ല. കർമ്മങ്ങൾ മുഴുവൻ അക്യുമുലേറ്റ് ചെയ്യുന്നത് ഇവിടെ വെച്ചാണ്. ഈ ഭൗതിക ലോകത്ത്, ഇവിടെ ഈ ഭൂമിയിൽ വെച്ചാണ് നമുക്ക് അക്യുമുലേറ്റ് ആവുന്നത്. അപ്പോ ഇവിടെ നിന്നാണ് നമ്മൾ ഒരുപാട് കർമ്മം ചെയ്ത് വീണ്ടും വീണ്ടും ജനന മരണങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഭഗവാന്റെ അടുത്തേക്ക് മടങ്ങിപ്പോകാൻ ഉത്സാഹപൂർവം ഭഗവാന്റെ സേവനം സ്വീകരിക്കേണ്ടതാണ്. അതിനുള്ള സന്ദർഭം ഉത്സാഹപൂർവം സ്വീകരിക്കേണ്ടതാണ് എന്ന് പറയുന്നു. അതാണ് ഉത്സാഹാത് അല്ലെ. ഇനിയോ ഉത്സാഹാത് നിശ്ചയാത്, വിശ്വാസം വേണം. അത് നേരത്തെ പറഞ്ഞു അല്ലെ. കൃഷ്ണനിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന ഒന്നും തന്നെ പ്രപഞ്ചത്തിൽ ഇല്ല എന്ന് ഭഗവത്ഗീത പറയുന്നു. മയാ തദമിതം സർവം ജഗദവ്യക്തമൂർത്തിന മത്താനി സർവഭൂതാനി നചാഹം തേഷവസ്ഥിതഃ. എന്റെ അവ്യക്തമായ രൂപത്തിൽ ഞാൻ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചിരിക്കുന്നു. എല്ലാ ജീവജാലങ്ങളും എന്നിലുണ്ട്, പക്ഷെ ഞാൻ അവയിലില്ല. ഭഗവാൻ പറയുന്നു, ഭഗവാൻ ഈ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചിരിക്കുന്നു. അപ്പോ ചിലർ വിചാരിക്കും ഭഗവാൻ ഈ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭഗവാൻ വേറെ ഇല്ല അല്ലെ. എങ്ങനെയാണോ പാലിൽ പഞ്ചസാര ഇട്ടത്, അത് അലിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പഞ്ചസാര വേറെ ഇല്ല. പക്ഷെ അങ്ങനെയല്ല. ഭഗവാൻ എങ്ങനെയാ ഇവിടെ പറഞ്ഞിരിക്കുന്നത്? മത്തഃപരതരം നാന്യാത് മത്തഃപരതരം നാന്യാത് കിഞ്ചിദസ്തി ധനഞ്ജയ മൈ സർവമിദം പ്രോതം സൂത്രേ മണികണ ഇവ. ഒരു നൂലിന്റെ മുകളിൽ എങ്ങനെയാണ് മുത്തുകളെ കോർത്ത് വെച്ചിരിക്കുന്നത്, അതുപോലെയാണ് ഭഗവാൻ ഈ പ്രപഞ്ചത്തിൽ മുഴുവൻ ഇരിക്കുന്നത്. നമ്മുടെ പാലിൽ പഞ്ചസാര ഇട്ടതുപോലെയാണോ നൂലില് മുത്ത് കോർത്ത് കഴിഞ്ഞാല്?
അല്ല അല്ലെ, അതിൽ ശരിക്കും വ്യക്തമായിട്ട് ആ നൂലുണ്ട് അവിടെ. യഥാർത്ഥത്തിൽ ആ നൂലുണ്ട്. ആ നൂലിന്റെ മുകളിലാണ് എല്ലാ മുത്തും കോർത്തിരിക്കുന്നത്. അതുപോലെയാണ് ഭഗവാൻ എല്ലാവരെയും ഈ പ്രപഞ്ചത്തിൽ നിലനിർത്തുന്നത്, ഈ പ്രപഞ്ചത്തിൽ മുഴുവൻ വ്യാപിച്ചിരിക്കുന്നത്. പക്ഷെ ഭഗവാൻ അവരിൽ ഇല്ല എന്നാണ് പറയുന്നത്. ഒരു യഥാർത്ഥ ഭക്തന് അറിയാം ഒരു വസ്തുവും കൃഷ്ണനിൽ നിന്നും സ്വതന്ത്രമല്ല എന്നും തന്മൂലം എല്ലാം കൃഷ്ണ സേവനത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നും. അതായത് ഈ ഭൗതിക പ്രകൃതിയിലാണ് എല്ലാ സാധനങ്ങളും ഉള്ളതെങ്കിലും എല്ലാം ആരുടെ നിയന്ത്രണത്തിലാണ്? ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് അല്ലെ എല്ലാം. കാരണം ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയാണ്, നമ്മൾ വാഷിംഗ് മെഷീൻ ഇപ്പൊ ഇന്നത്തെ കാലത്ത് എല്ലാം മെഷീനറീസ് ആണ് അല്ലെ. തുടയ്ക്കണമെങ്കിൽ മെഷീൻ ഉണ്ട്, പാത്രം കഴുകാൻ മെഷീൻ ഉണ്ട്. ഇതൊക്കെ എന്താണ്? മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള സാധനങ്ങളാണ്. പക്ഷെ ഇതിന്റെ പിന്നിൽ ഒരു ബ്രെയിൻ ഇല്ലേ? ഇത് ഉണ്ടാക്കണമെങ്കിൽ, ഒരാള് ഇത് കണ്ടുപിടിച്ച് ഉണ്ടാക്കണമെങ്കിൽ അതിന്റെ പിന്നിൽ ഒരു ബ്രെയിൻ ഉണ്ട്. ഈ ബ്രെയിൻ ആര് കൊടുക്കുന്നതാണ്? ഭഗവാൻ കൊടുക്കുന്നതാണ് അല്ലെ. അതുപോലെ ഈ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ഈ സാധനങ്ങളും ഇതൊക്കെ എവിടെ നിന്നുണ്ടാകുന്നതാണ്? ഈ ഭൗതിക പ്രകൃതിയിൽ ഭഗവാനാൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടായിട്ടുള്ളതാണ്. നമുക്കൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല അല്ലെ. നമുക്ക് ഇരുമ്പാകട്ടെ സ്വർണ്ണമാകട്ടെ നമ്മൾ കുഴിച്ചെടുക്കണം. നമുക്ക് ആർക്കെങ്കിലും സ്വർണ്ണം ഉണ്ടാക്കാൻ പറ്റുമോ? ഉണ്ടാക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഇപ്പൊ ഇത്രയും വില കയറൂല അല്ലെ സ്വർണത്തിന്. അപ്പൊ നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. ഇതൊന്നും നമ്മൾ ഉണ്ടാക്കുന്നതല്ല, ഇവിടെ ഭഗവാൻ ഉണ്ടാക്കി തരുന്നതാണ്. അതിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? അത് എടുത്തിട്ട് മാറ്റി മാറ്റി നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിക്കുന്നു എന്ന് മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയിൽ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള സാധനമാണെങ്കിൽ പോലും അതിന്റെയൊക്കെ എന്താ പറയാ, റോ മെറ്റീരിയൽ എന്ന് പറയുന്നത് ഭഗവാനാൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതാണ്. അത് ആ റോ മെറ്റീരിയൽ ഉപയോഗിച്ച് നമ്മൾ നമ്മുടെ ആവശ്യത്തിനുള്ള സാധനമാക്കി മാറ്റുന്നത് കൊണ്ട് മാത്രം നമ്മളത് മെറ്റീരിയലിസ്റ്റിക് ആണെന്ന് പറയുന്നു അല്ലെ. പക്ഷെ ഇതൊക്കെ ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ അതും എന്തായി മാറും? ആത്മീയമായി മാറുമെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാം ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്തണം എന്നാണ് പറയുന്നത്. ഒരു യഥാർത്ഥ ഭക്തനെ അറിയാം ഒരു വസ്തുവും കൃഷ്ണനിൽ നിന്നും സ്വതന്ത്രമല്ല. അപ്പൊ കൃഷ്ണനല്ലാതെ യാതൊന്നും ഇവിടെ ഉണ്ടാക്കാൻ വേറെ ആർക്കും സാധിക്കില്ല. അതുകൊണ്ട് എല്ലാറ്റിനെയും ഭഗവാന്റെ സേവനത്തിൽ ബന്ധപ്പെടുത്തുക എന്നാണ് പറയുന്നത്. കൃഷ്ണാബോധത്തോടു കൂടി ബുദ്ധിപൂർവ്വം നടത്തുന്ന പ്രയത്നത്തെ ഉത്സാഹം എന്ന് പറയുന്നു. എല്ലാം ഭഗവത് സേവനത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തക്കവണ്ണം മാർഗങ്ങൾ ശരിപ്പെടുത്താൻ ഭക്തന്മാർക്ക് അറിയാം. അപ്പോ ഇതിനെ ഉത്സാഹം എന്നാണ് പറയുന്നത്. എന്ത് കാര്യങ്ങളും ഭഗവാനെ സേവിക്കണം എന്നുള്ള ഒരു ചിന്തയോടുകൂടി ഭഗവത് സേവനം മനോഭാവത്തോടു കൂടി നമ്മൾ ചെയ്യുന്നതിനെയാണ് ഉത്സാഹം എന്ന് പറയുന്നത്. അപ്പോ നമുക്ക് അതായത് കൃഷ്ണാബോധത്തിൽ പ്രവർത്തിക്കാനുള്ള ഉത്സാഹം. പ്രവർത്തനങ്ങൾ ക്ഷമയോടെ നിർവഹിക്കണം. കൃഷ്ണാബോധത്തിൽ ഒരാൾ അക്ഷമനാകരുത്. ഗുരുവിൽ നിന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് ഗുരുവിലും കൃഷ്ണനിലും സമർപ്പണ ബുദ്ധിയോടുകൂടി അവ ചെയ്തു തീർക്കണം. അപ്പൊ രണ്ടു പേരിലും നല്ല വിശ്വാസം വേണം. ഗുരുവിലും വിശ്വാസം വേണം, ഭഗവാനിലും വിശ്വാസം വേണം. എന്നിട്ട് സമർപ്പണ മനോഭാവത്തോടുകൂടി നമ്മള് അർജുനന്റെ കാര്യത്തിൽ കണ്ടു, ശിഷ്യസ്തേഹം ശാതി മാം ത്വാം പ്രപന്നം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭഗവാനോട് ശരണാഗതി അടയുന്നത് അർജുനൻ. കുരുക്ഷേത്ര യുദ്ധത്തില് ആകെ കൺഫ്യൂസ്ഡ് ആയി പോയ സമയത്ത് അർജുനൻ ഭഗവാന് സ്വയം സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ നമ്മൾ ഗുരുവിലും ഭഗവാനിലും വിശ്വാസത്തോടു കൂടി സ്വയം സമർപ്പിക്കണം. ഈ ഗുരു എന്ന് പറയുന്നത് ഭഗവാൻ എനിക്ക് വേണ്ടി ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ വേണ്ടി അയച്ചതാണ് എന്ന മനസ്സോടു കൂടി സ്വീകരിക്കണം. ഏതുപോലെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മള് ഒരു വലിയ ഒരു പുഴയുടെ നടുക്കൂടെ ഒരു പാലിട്ടിട്ടുണ്ടെന്ന് വിചാരിക്കാം. നമുക്ക് ഒറ്റയ്ക്ക് നടക്കാൻ പറ്റില്ല. ഒരു കുട്ടിയാണ് അല്ലെ, ആ കുട്ടി എന്ത് ചെയ്യും? അച്ഛന്റെ കൈ പിടിച്ച് അല്ലെങ്കിൽ അച്ഛന്റെ തോളത്ത് കയറി കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ഒരു പേടി ഉണ്ടാവില്ല. എന്റെ അച്ഛൻ എന്നെ അപ്പുറത്ത് എത്തിക്കുന്നുള്ള ഉറപ്പ്, ഷുവറിറ്റിയാണ്. ഇനി അച്ഛൻ വീണ് പോവുകയാണെങ്കിൽ പോലും ആ കുട്ടിക്ക് പേടി ഉണ്ടാവില്ല. അത്ര ഉറപ്പാണ് ആ കുട്ടിക്ക്, ഞാൻ വീഴൂല എന്നുള്ളത്. അതുപോലെ ആയിരിക്കണം നമ്മൾ ഗുരുവിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത്. അതായത് എന്നെ ഭഗവാന്റെ അടുത്തേക്ക് എത്തിക്കാൻ ഈ ഗുരുവിന് സാധിക്കും എന്ന ഉറച്ച വിശ്വാസം നമുക്കുണ്ടായിരിക്കണം. അപ്പോ സമർപ്പണ ബോധവും നമുക്കുണ്ടാവും. ആത്മവിശ്വാസമുള്ളവനായിരിക്കണം. അവശ്യം രക്ഷിബേ കൃഷ്ണൻ തീർച്ചയായും എന്നെ രക്ഷിക്കുകയും ഭക്തിപൂർവം സേവനം വിജയകരമായി നിർവഹിക്കുന്നതിന് സഹായിക്കുകയും ചെയ്യും. ഇതിനെയാണ് വിശ്വാസം എന്ന് പറയുന്നത്. അപ്പോ അവശ്യ രക്ഷിബേ കൃഷ്ണ, ഭഗവാൻ എന്നെ തീർച്ചയായിട്ടും, അവശ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സംശയമില്ല. അതാണ് അവശ്യം എന്ന വാക്കിന്റെ അർത്ഥം. ഒരു സംശയമില്ല. അപ്പൊ ഭഗവാൻ എന്നെ രക്ഷിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടും എനിക്കില്ല എന്ന ഒരു ഇത് വേണം. അങ്ങനെ എന്നെ ഭക്തിയുത സേവനം നിർവഹിക്കുന്നതിന് ഭഗവാൻ സഹായിക്കും. പ്രത്യേകിച്ചും അപ്പൊ എന്റെയൊക്കെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഞാനൊന്നും ഭക്തിയിൽ വരേണ്ട ആളെ അല്ല. പക്ഷെ ഭഗവാനായിട്ട് സാഹചര്യങ്ങൾ ഉണ്ടാക്കി ഭഗവാനായിട്ട് നമ്മളെ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭക്തിയിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ ശരിക്കും അനുഭവത്തിന്റെ എക്സ്പീരിയൻസിന്റെ ആ ഒരു ബലത്തിൽ പറയാണ്,
നമ്മൾ ആഗ്രഹിക്കുകയാണ് ഭഗവാന് സേവനം ചെയ്യണം എന്നെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അതിനുള്ള ഓപ്പർച്യൂണിറ്റി ഭഗവാൻ ഏർലിയസ്റ്റ്, അതാണ് ഒട്ടും ഡിലേ ഉണ്ടാവില്ല. വളരെ പെട്ടെന്ന് കാര്യങ്ങൾ നടക്കും എന്നുള്ളതാണ്. പെട്ടെന്ന് നമ്മളെ ആ ഭക്തിയിൽ ഭഗവാൻ ഉയരാൻ സഹായിക്കും. ഇതിനെയാണ് വിശ്വാസം എന്ന് പറയുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ആരും ആലസ്യം വെച്ച് പുലർത്തരുത്. കർമ്മപ്രവർത്തനത്തിൽ ഉത്സാഹിയായിരിക്കുക. അപ്പോ നമ്മൾ മടിയന്മാരായിട്ടിരിക്കാൻ പാടില്ല. നമ്മൾ എന്ത് ചെയ്യണം? ആക്റ്റീവ് ആയിരിക്കണം, വളരെ ഉത്സാഹിയായിട്ടിരിക്കണം. ഭഗവാന്റെ കർമ്മങ്ങൾ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? തിരിച്ചു പോകണല്ലേ. നമുക്ക് എത്ര സമയം ഇവിടെ ഇങ്ങനെ മടിയന്മാരായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ എത്ര സമയം ഇവിടെ കിട്ടും നമുക്ക് ഒരു ഉറപ്പുമില്ല. നമ്മൾ എപ്പോൾ മരിച്ചു പോകുമെന്ന് അറിയില്ല. ഇന്ന് ഒരു നിമിഷം കൊണ്ടാണ് മരണം സംഭവിക്കുന്നത്. പക്ഷെ ആ സമയത്ത് എം വാപി സ്മരൺ ഭാവം രജത്യന്തേ കളയപരം തം തമേ വൈദി കൗന്ദേയ സദാ തദ്ഭാവ ഭാവിത. അതായത് നമ്മളെ ചിന്ത ഒരു നിമിഷം തെറ്റിപ്പോയാൽ തീർന്നു അല്ലെ, നമ്മൾ അതായി തീരും എന്നാണ് പറയുന്നത്. ഭരത മഹാരാജാവൊക്കെ അത്രയും വലിയ ഭക്തനായിരുന്നു. എന്നിട്ട് പോലും അദ്ദേഹത്തിന് ഒരു മാനിനെ പറ്റി ചിന്തിച്ച് മാനാകേണ്ടി വന്നു. അപ്പൊ നമ്മുടെ അവസ്ഥ എന്താണ്? ഭരത മഹാരാജാവ് സ്വയം ഋഷഭദേവന്റെ മകനാണ്. ഭഗവാൻ തന്നെ ഋഷഭദേവനായി വന്നിട്ട് ആ ഭഗവാന്റെ മകനാണ് ഭരത മഹാരാജാവ്. അദ്ദേഹം അറിവ് വെച്ചപ്പോ തൊട്ട് ഭക്തിയുത സേവനം ചെയ്യുന്ന ആളാണ്. എന്നിട്ട് അവസാന കാലത്ത് മാനിനെ ഒരു സേവനം ചെയ്ത് ആ മാനിനെ പറ്റി ചിന്തിച്ചുകൊണ്ട് മരിച്ചു പോയത് കൊണ്ട് അദ്ദേഹത്തിന് മാനായിട്ട് ജനിക്കേണ്ടി വന്നു. അപ്പൊ നമ്മളാണെങ്കിലോ വളരെ വൈകിയാണ് ഭക്തിയിൽ വന്നത്. പോരാണ്ട് നമ്മളെ കലികാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള നമുക്ക് വീഴ്ചയ്ക്ക് എന്താണ് സാധ്യത കൂടുതലാണ്. അപ്പൊ നമ്മള് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മള് സദാസമയം ഒരിക്കൽ പോലും മടിപിടിച്ചിരിക്കാതെ ഭഗവാന്റെ സേവനത്തിൽ നമ്മൾ ഉൾപ്പെടുത്തണം നമ്മളെ. കൃഷ്ണാബോധ പ്രസ്ഥാനത്തിൽ 4 അടിസ്ഥാന നിയന്ത്രണങ്ങളുണ്ട്. 4 പ്രധാന നിയന്ത്രണങ്ങൾ: അവിഹിത ലൈംഗികം, മാംസഭക്ഷണം, ചൂതാട്ടം, മദ്യസേവനം. ഇവ പാടെ ഉപേക്ഷിക്കണം. ഈ തത്വങ്ങൾ പാലിക്കുന്നതിൽ ഭക്തൻ ഉത്സാഹിയായിരിക്കണം. അപ്പൊ ഈ 4 യമനിയമങ്ങൾ പാലിക്കാൻ നമ്മള് പ്രത്യേകം ശ്രദ്ധിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. ജപമാലയിൽ 16 മാല ജപിക്കുക എന്നത് യമനിയമങ്ങളിൽ ഒന്നാണ്. അതായത് യമ എന്ന് പറഞ്ഞാൽ ചെയ്തുകൂടാത്തതും നിയമം എന്ന് പറഞ്ഞാൽ ചെയ്യേണ്ടതും എന്നാണ്. 16 മാല ജപിക്കുക എന്നുള്ളത് നിയമത്തിലാണ് വരുന്നത്. ഈ നിയന്ത്രണ പ്രവർത്തനങ്ങൾ വിശ്വസ്തയോടെയോ ഉത്സാഹത്തോടെയോ നിർവഹിക്കണം. ഇതിനെ തത്തത് കർമ്മ പ്രവർത്തന എന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ ഈ ചെയ്യുന്ന കാര്യങ്ങൾ, യമനിയമങ്ങൾ പാലിക്കുക, 16 മാല ജപിക്കുക, ഭഗവാൻ നിവേദ്യങ്ങൾ അർപ്പിക്കുക, ഇതൊക്കെ എങ്ങനെ ചെയ്യണം എന്നാണ് പറയുന്നത്? വിശ്വാസത്തോടെയും ഉത്സാഹത്തോടെയും ചെയ്യണം. അതിനെയാണ് തത്തത് കർമ്മ പ്രവർത്തന. ഭക്തി സേവനത്തിൽ വിജയിക്കണമെങ്കിൽ ഒരാൾ അഭികാമ്യമല്ലാത്ത ആളുകളുടെ സഹവാസം ഉപേക്ഷിക്കണം. കർമ്മികൾ, ജ്ഞാനികൾ, യോഗികൾ, അഭക്തന്മാർ ഇവയിൽ ഉൾപ്പെടുന്നു. അപ്പോ നമ്മൾ ഭക്തിയിൽ വിജയിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇതിനകത്ത് ഒരു എക്സാമ്പിൾ ഉണ്ട് കേട്ടോ, അത് പറയാതെ പോയിക്കൂടെ. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ക്ഷമ എന്നതിന് ഒരു എക്സാമ്പിൾ ഈ ബുക്കിൽ പറയുന്നുണ്ട്. അത് ഇവിടെ കാണിച്ചിട്ടില്ല, അത് ഞാൻ വായിക്കാട്ടോ. ക്ഷമ ഉണ്ടാവണം എന്ന് പറയുന്നതിന് ഒരു എക്സാമ്പിൾ ആണ്. നവവധുവായ സ്ത്രീ ഭർത്താവിൽ നിന്ന് സന്തതിയെ സ്വാഭാവികമായും പ്രതീക്ഷിക്കുന്നു. എന്നാൽ വിവാഹം കഴിഞ്ഞ ഉടൻ തന്നെ അത് ലഭിക്കണമെന്ന് അവൾക്ക് ആശിക്കുവാനാവില്ല. വിവാഹം കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ ഉണ്ടാകും എന്ന് അവൾക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ അതോടൊപ്പം സന്തതി ഗർഭത്തിൽ വളരുമെന്നും യഥാസമയം ജനിക്കുമെന്നും വിശ്വസിച്ചുകൊണ്ട് അവൾ തന്റെ ഭർത്താവിന് സമർപ്പിക്കണം. അതുപോലെയാണ് ഭക്തിയുത സേവനത്തിന്റെ കാര്യം. അവിടെ ആത്മസമർപ്പണം എന്നതിന് പരിപൂർണ വിശ്വാസം എന്നാണ് അർത്ഥം. അവശ്യം രക്ഷിബേ കൃഷ്ണ, അതായത് കൃഷ്ണൻ തന്നെ നിശ്ചയമായും രക്ഷിക്കുമെന്നും ഭക്തിയുത സേവനം നിർവിഘ്നം വിജയപ്രദമായി നടത്തുന്നതിന് വേണ്ട സഹായം തനിക്ക് നൽകുമെന്നും ഭക്തൻ വിചാരിക്കുന്നു. ഇതാണ് വിശ്വാസം. ഒരു നല്ല എക്സാമ്പിൾ ആണിത് അല്ലെ. അതായത് വിവാഹം കഴിഞ്ഞ ഉടനെ എനിക്ക് കുട്ടി ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കാൻ ആർക്ക് അവകാശം ഇല്ല? ഒരു സ്ത്രീക്ക് അവകാശം ഇല്ല. പക്ഷെ കുറച്ചു നാള് ഭർത്താവിനെ ശുശ്രൂഷിച്ച് ഭർത്താവിന് സ്വയം സമർപ്പിച്ചാൽ അവൾക്ക് ഒരു കുട്ടിയുടെ അമ്മയാവാം. അതിന് കുറച്ചു നാൾ കാത്തിരിക്കണം. മിനിമം ഒരു 9 months എങ്കിലും നമ്മൾ കാത്തിരിക്കണം അല്ലെ. അതുപോലെ ഭക്തിയിൽ ഭഗവാൻ നമ്മളെ നിശ്ചയമായിട്ട് രക്ഷിക്കും. പക്ഷെ ഭക്തിയിൽ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണം. അത് അല്ലാതെ ഞാനിപ്പോ നാമം ജപിക്കുന്നുണ്ടല്ലോ, എനിക്ക് ഭഗവാൻ അങ്ങനെ ചെയ്തു തരുന്നില്ലല്ലോ, ഭഗവാൻ ഇങ്ങനെ ചെയ്തു തരുന്നില്ലല്ലോ എന്ന് ചിന്തിക്കരുത്. നമ്മൾ ക്ഷമയോടുകൂടി നമ്മൾ ഇരിക്കുക. അല്ലെങ്കിൽ ഭക്തിയിൽ എനിക്ക് പ്രോഗ്രസ് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, അല്ലെങ്കിൽ എന്റെ സിറ്റുവേഷൻസ് ഒന്നും എനിക്ക് ഭക്തി ചെയ്യാൻ പറ്റുന്ന രീതിയിലല്ലല്ലോ, ഞാൻ ഭക്തി ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട് പക്ഷെ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് നമ്മൾ പറയും. അത് പാടില്ല. നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് എത്ര ചെയ്യാൻ പറ്റുമോ അത്ര ചെയ്യാം. അതായത് സ്വല്പം അഭ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോഭയം. നമ്മൾ കുറച്ച് ചെയ്താൽ അതിനനുസരിച്ച് നമുക്ക് ഭഗവാൻ സിറ്റുവേഷൻസ് മാറ്റിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ
ആഗ്രഹിക്കുകയും കൂടി ചെയ്താൽ കൂടുതൽ കൂടുതൽ ചെയ്യാൻ പറ്റും. അതാണ് ആ ഒരു എക്സാമ്പിൾ ഇരിക്കുന്നത്. ഇനി ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഭക്തി സേവനത്തിൽ വിജയിക്കണമെങ്കിൽ ഒരാൾ അഭികാമ്യമല്ലാത്ത ആളുകളുടെ സഹവാസം ഉപേക്ഷിക്കണം. അതായത് അഭക്തന്മാരുടെ കൂട്ട് നമ്മൾ ഉപേക്ഷിക്കണം. ഹരേ കൃഷ്ണ. ബുക്കുള്ള ആരെങ്കിലും ഉണ്ടോ അവിടെ? ഹാൻഡ് റൈസ് ചെയ്യോ? ഉണ്ടെങ്കിൽ ഒരു പാരഗ്രാഫ് വായിക്കാനേ. ഉണ്ട് മാതാജി. രാധാ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ മാതാജി പേജ് നമ്പർ 38. അത് ഭക്തിയുത സേവനത്തിൽ ഉണ്ടാക്കുന്നതിന് ആ പാരഗ്രാഫ് വായിച്ചോളൂ. വായിക്കാം മാതാജി. ഹരേ കൃഷ്ണ. ഭക്തിയുത സേവനത്തിൽ സാഫല്യം ഉണ്ടാകുന്നതിന് ദുർജന സംസർഗം ഉപേക്ഷിക്കേണ്ടതാണ്. കർമ്മികളും ജ്ഞാനികളും യോഗികളും മറ്റ് അഭക്തന്മാരും ഇവരിൽ ഉൾപ്പെടുന്നു. ഒരിക്കൽ ചൈതന്യ മഹാപ്രഭുവിന്റെ ഗൃഹസ്ഥ ശിഷ്യന്മാരിൽ ഒരാൾ വൈഷ്ണവർ അനുഷ്ഠിക്കേണ്ട സാമാന്യ പ്രവർത്തനങ്ങളെക്കുറിച്ചും വിഷ്ണുഭക്തിയുടെ സാമാന്യ തത്വങ്ങളെക്കുറിച്ചും ചോദിക്കുകയുണ്ടായി. ശ്രീ ചൈതന്യ മഹാപ്രഭു ഉടനെ മറുപടി പറഞ്ഞു. അസൽ സംഗത്യാഗം എന്ന്, വൈഷ്ണവാചാര എന്ന്. ലൗകിക ജനങ്ങളോട് അഥവാ അഭക്തന്മാരോട് സംസർഗം ചെയ്യാതിരിക്കുന്നവനാണ് ലക്ഷണമൊത്ത വൈഷ്ണവൻ. താണ്ഡേര ചരണ സേവി ഭക്ത സനേവാസ എന്നാണ് ശ്രീല നരോത്തമദാസ ഠാക്കൂർ പ്രസ്താവിച്ചിരിക്കുന്നത്. കൽമഷമില്ലാത്ത ഭക്തന്മാരുടെ സമ്പർക്കത്തിൽ ജീവിക്കണം. പൂർവാചാര്യന്മാരായ 6 ഗോസ്വാമിമാർ നിശ്ചയിച്ചിട്ടുള്ള യമനിയമങ്ങൾ അനുഷ്ഠിക്കുകയും വേണം. ശ്രീ രൂപഗോസ്വാമി, ശ്രീ സനാതന ഗോസ്വാമി, ശ്രീ ജീവഗോസ്വാമി, ശ്രീ രഘുനാഥ ഭട്ട ഗോസ്വാമി, ശ്രീ ഗോപാല ഭട്ട ഗോസ്വാമി, ശ്രീ രഘുനാഥ ദാസ ഗോസ്വാമി ഇവരാണ് 6 ഗോസ്വാമിമാർ. ഭക്തന്മാരുടെ സംഘത്തിൽ ചേർന്ന് ജീവിക്കുമ്പോൾ അഭക്തരുമായി കൂടിക്കഴിയേണ്ട അവസരമേ ഉണ്ടാവുകയില്ല. ഭഗവത് ഭക്തന്മാരുടെ കൂടെ കഴിയുന്നതിനും ആധ്യാത്മിക ജീവിതത്തിന് അനുഗുണങ്ങളായ യമനിയമങ്ങൾ പരിശീലിക്കുന്നതിനും ജനങ്ങളെ ക്ഷണിച്ചു വരുത്തുന്നതിനായിട്ടാണ് കൃഷ്ണാവബോധ സമിതി അനവധി കേന്ദ്രങ്ങൾ സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നത്. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? നമ്മൾ ഭക്തിയിൽ വിജയിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭക്തന്മാരുടെ കൂട്ടുകൂടണം. ഭക്തന്മാരുടെ കൂട്ടുകൂടി കഴിഞ്ഞാൽ എന്താണ് ഗുണം? നമുക്ക് ഈ അസത് സംഘത്യാഗ ഒഴിവാക്കാം അല്ലെ? കാരണം നമ്മുടെ കൂടെ ഉള്ളത് മുഴുവൻ ഭക്തന്മാരായിരിക്കും. അപ്പോ ഭക്തന്മാരുടെ കൂട്ടുകൂടാ, അഭക്തന്മാരുടെ കൂട്ട് ഒഴിവാക്കുക. ഇത് രണ്ടും ഒന്നിച്ചു നടക്കും. ഏതുപോലെ ലൈറ്റ് ഇട്ടാൽ ഇരുട്ടില്ലാതെയാവുന്നത് പോലെ നമ്മള് ഭക്തന്മാരുടെ കൂടെ കൂടുമ്പോ അഭക്തന്മാരുമായിട്ടുള്ള എല്ലാ കുട്ടികളും, കാരണം അവർക്ക് ഒരിക്കലും ഈ ഭക്തന്മാരുടെ കൂടെ നിൽക്കാൻ ഇഷ്ടം ഉണ്ടാവില്ല. നമ്മള് പ്രത്യേകിച്ച് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു 4 ആള് കൂടുന്നിടത്ത് പോയി കഴിഞ്ഞാൽ ഭഗവാനെ കുറിച്ച് നമ്മൾ പറയാൻ തുടങ്ങുമ്പോഴേ ഭഗവാനെ ഇഷ്ടമില്ലാത്തവരൊക്കെ പോയി കൂടുന്നു. അപ്പോ ഭക്തന്മാരുടെ കൂട്ടുകൂടൽ തന്നെയാണ് അഭക്തന്മാരുടെ കൂട്ട് ഒഴിവാക്കാനുള്ള ഏറ്റവും നല്ലൊരു മെഡിസിൻ. പിന്നെ കർമ്മികൾ, ജ്ഞാനികൾ, യോഗികൾ, അഭക്തന്മാർ ഇവയിൽ ഉൾപ്പെടുന്നു. അപ്പൊ ഇവരെയൊക്കെ നമ്മള് ഉപേക്ഷിക്കണം എന്നാണ് പറയുന്നത്. കർമ്മികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ലൗകികമായ കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകള്. പിന്നെ ജ്ഞാനികൾ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് അവരെ ഉപേക്ഷിക്കാൻ പറയുന്നത്? അവർക്ക് ഭഗവാനെ കുറിച്ച് അവർ പറയും, പക്ഷെ അവരെ ഭക്തിയുത സേവനം ചെയ്യില്ല. അവർക്ക് ഭഗവാന്റെ രൂപത്തിൽ വിശ്വാസം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അവർ സേവനം ചെയ്യില്ല. യോഗികൾ നമ്മൾ നേരത്തെ പറഞ്ഞു, ദുർവാസ മഹർഷിയെ പോലെയുള്ളവരാണ്. പിന്നെ അഭക്തന്മാർ, ഇവരൊക്കെ അവരുടെയൊക്കെ സഹവാസം നമ്മൾ ഉപേക്ഷിക്കണം എന്നാണ് പറയുന്നത്. കൽമഷമില്ലാത്ത ഭക്തന്മാരുടെ സമ്പർക്കത്തിൽ ജീവിക്കുകയും 6 ഗോസ്വാമിമാർ നിശ്ചയിച്ചിട്ടുള്ള യമനിയമങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യും. അതിനാണ് നമ്മൾ ഉപദേശാമൃതം പഠിക്കുന്നത് അല്ലെ? ഇത് രൂപഗോസ്വാമി ജീവഗോസ്വാമി ചേർന്ന് നമുക്ക് തന്നിട്ടുള്ളതാണ് ഈ ഉപദേശങ്ങൾ. ഈ 11 ഉപദേശങ്ങൾ നമ്മള് സ്വീകരിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഭക്തിയിൽ ഉയരാൻ സാധിക്കും. ഭക്തന്മാരെല്ലാം പ്രഭാതത്തിൽ 4 മണിക്ക് എഴുന്നേറ്റ് പ്രഭാത പൂജയായ മംഗളാരതിയിൽ പങ്കെടുത്ത് ഭഗവത് പാരായണം, കീർത്തനം മുതലായ കർമ്മങ്ങൾ മുടങ്ങാതെ ചെയ്യണം. അപ്പോ അതുപോലെ കഴിഞ്ഞ പാരഗ്രാഫിൽ വായിച്ചപ്പോ പറയുന്നുണ്ട് പ്രഭുപാദർ അവിടെ ഈ ഒരു സാഹചര്യം ഒരുക്കി തരാണ് ഇസ്കോൺ ചെയ്യുന്നത് എന്ന്. അതായത് നമുക്ക് ഭക്തന്മാരുടെ സംഘം കിട്ടുന്നു, അഭക്തന്മാരുടെ സംഘം ഇല്ലാതെയാവുന്നു. ഇസ്കോൺ എന്നൊരു സ്ഥാപനം ഉള്ളത് കൊണ്ട് അവിടെ വരുന്നതൊക്കെ ആരായിരിക്കും? ഭഗവാനെ കുറിച്ച് അറിയാനും ഭഗവാനെ കുറിച്ച് കേൾക്കാനും ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാനും താല്പര്യമുള്ള ഭക്തന്മാരായിരിക്കും അല്ലെ? പിന്നെ ഇവിടെ പറയുന്നു 4 മണിക്ക് എല്ലാവരും എഴുന്നേറ്റ് 4:30 മംഗളാരതിയാണ് അല്ലെ? എല്ലാവരും മംഗളാരതി കാണാൻ ഇപ്പൊ ഓൺലൈനിൽ മംഗളാരതി അവൈലബിൾ ആണ്. നമ്മളിപ്പോ വീടിന്റെ അടുത്ത് ഇസ്കോൺ ടെമ്പിൾ ഇല്ല എങ്കിൽ പോലും നമുക്ക് മംഗളാരതിയിൽ അറ്റൻഡ് ചെയ്യാനുള്ള ഒരു സൗകര്യം കിട്ടുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ സൂമില് കൊറോണ വന്നത് കൊണ്ട് വന്ന ഭാഗ്യമാണ് അതൊക്കെ അല്ലെ? നമ്മളെ പോലെ ഉള്ളവരല്ലെങ്കിൽ
വീട്ടിലിരിക്കുക എന്നല്ലാതെ വേറെ ഒരു നിവൃത്തിയില്ല അല്ലെ. അമ്പലത്തിലൊന്നും പോവാൻ ആ സമയത്ത് നമ്മളിപ്പോ ശരിക്കും മോസ്റ്റ്ലി എന്താണ്, എല്ലാം സിംഗിൾ ഡിവോട്ടീസ് ആയിരിക്കും. ഹസ്ബൻഡ് വൈഫ് ഡിവോട്ടീസ് ആണെങ്കിൽ ഒരു പക്ഷേ അവർക്ക് അമ്പലത്തിൽ പോവായിരിക്കും. സിംഗിൾ ഡിവോട്ടിക്ക് ഒരിക്കലും അമ്പലത്തിൽ പോകാൻ ചാൻസ് ഉണ്ടാവില്ല. അപ്പൊ സൂം ടെമ്പിൾ വന്നത് കൊണ്ട് നമുക്കൊക്കെ മംഗളാരതിയിലും പങ്കെടുക്കാം. പിന്നെ ഭഗവത് പാരായണം, കീർത്തനം, നമുക്ക് ഭാഗവതം ക്ലാസ്, ഭഗവത്ഗീത ക്ലാസ് ഒക്കെ നമ്മള് കൊടുക്കുന്നുണ്ട് ഓൺലൈനിൽ തന്നെ. ഉത്സാഹം, ക്ഷമ, വിശ്വാസം ഇവ ഉണ്ടാവുക, അഭക്ത സംഘം ഒഴിവാക്കുക, യമനിയമങ്ങൾ അനുസരിക്കുക. ശ്രീല രൂപ ഗോസ്വാമിയുടെ ഈ നിർദ്ദേശം അനുസരിച്ചാൽ ഭക്തി സേവനത്തിൽ മുന്നേറാൻ കഴിയും. കാമ്യകർമ്മം, ദാർശനിക ജ്ഞാന സമ്പാദനം, ഭൗതിക സമ്പാദനം, യോഗസിദ്ധി ആഗ്രഹിക്കുക ഇവ ഭക്തി സേവനത്തിന് വിപരീതമാണ്. ഇത്തരം പ്രവർത്തനങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. അപ്പോ ഇത് ഒരു ഇമ്പോർട്ടന്റ് കാര്യമാണ്. അതായത് കാമ്യകർമ്മം, നമ്മള് ചിലപ്പം നമ്മുടെ എന്താ പറയാ ഭക്തിയെ കുറിച്ചൊന്നും അറിവില്ലാത്ത നമ്മുടെ ടൈപ്പ്, അതായത് ഇസ്കോണിന്റെ രീതികളൊന്നും അറിയില്ലാത്ത ആളുകൾ വിചാരിക്കും നിങ്ങൾ നാമം ജപിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവാറില്ല, ഇഷ്ടം പോലെ സമ്പത്ത് ഉണ്ടാവണം അല്ലെ. പക്ഷെ നമ്മൾ എന്താ പറയണത്, കാമ്യം അതായത് ആഗ്രഹങ്ങൾ ഒന്നും ഇല്ലാതിരിക്കണം എന്നാണ്. അന്യാഭിലാഷിതാ ശൂന്യം, അതാണ് ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ കാമ്യകർമ്മങ്ങൾ ചെയ്യാതെ പിന്നെ ദാർശനിക ജ്ഞാന സമ്പാദനം. കുറെ പേരുണ്ട് അവർക്ക് ഒരുപാട് ജ്ഞാനം മാത്രമാണ്, അവർ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇതങ്ങനെയല്ലേ അതിങ്ങനെയല്ലേ ചോദിക്കും അല്ലെ. പക്ഷെ ശരിക്കും ഇതൊക്കെ എന്തിനാ നമ്മൾ പഠിക്കുന്നത്, എന്തിനാണ്? ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നു വേദൈശ്ച സർവൈരഹമേവ വേദ്യോ അല്ലെ. ഭഗവാനെ അറിയാൻ വേണ്ടിയാണ് നമ്മൾ ഇത് പഠിക്കുന്നത്, അല്ലാതെ ഈ അറിവ് കിട്ടിയിട്ട് ഒരു ആവശ്യം ഉണ്ടായിട്ടല്ല. ഭഗവാനെ അറിയാം, ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ, ഭഗവാന് സേവനം ചെയ്യലാണ് നമ്മുടെ യഥാർത്ഥ സ്വരൂപം. ഇത് രണ്ട് കാര്യങ്ങളാണ് നമുക്ക് അറിയാനുള്ളത്. ബാക്കിയുള്ളതൊക്കെ എന്തിനാണ്, ഇതിനു വേണ്ടിയുള്ള ഒരു സപ്പോർട്ട് മാത്രമാണ്, അല്ലാണ്ട് അതിനു വേണ്ടി ഒരുപാട് നമ്മള് ടൈം പാസ് ചെയ്തിട്ട് കാര്യമില്ല. ഭൗതിക സമ്പാദനം, ഭൗതികമായിട്ടുള്ള സമ്പത്ത് ഉണ്ടാക്കുക, യോഗസിദ്ധി ആഗ്രഹിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. യോഗസിദ്ധി പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, അണിമ ലക്കിമ അല്ലെ, എനിക്ക് ചെറുതാവാൻ പറ്റും, പെട്ടെന്ന് അപ്രത്യക്ഷനാവാൻ പറ്റും അല്ലെ, അങ്ങനെയൊക്കെ ഉള്ളത്. നമ്മള് സൗഭരി മഹർഷിയുടെ ഇതിൽ കേട്ടിട്ടുണ്ടോ എന്ന് അറിയില്ല. സൗഭരി മഹർഷി എന്ന് പറയുന്നത് ഇതുപോലൊരു യോഗിയായിരുന്നു. അദ്ദേഹം വെള്ളത്തിനടിയിൽ പോയി ഇരുന്നാണ് തപസ് ചെയ്തത്. നല്ല യോഗിയായിരുന്നു. അപ്പോ അങ്ങനെ എല്ലാ ലൗകികമായ എല്ലാത്തിനെയും ഉപേക്ഷിച്ച് വെള്ളത്തിനടിയിൽ പോയി തപസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം രണ്ട് മത്സ്യങ്ങൾ തമ്മിൽ ഇണചേരുന്നത് കാണാനിടയായി. അപ്പൊ തന്നെ അദ്ദേഹത്തിന് അങ്ങനെയുള്ള ആഗ്രഹം ഉണ്ടായി. അപ്പോ കല്യാണം കഴിക്കാൻ വേണ്ടി അദ്ദേഹം അടുത്ത് വരുമ്പോ തന്നെ അത്രയും നാർന്ന ഒരു ശരീരത്തിൽ ഇരിക്കുകയാണ്. കാരണം വെള്ളത്തിനകത്തിരിക്കല്ലേ അല്ലെ, കുളി വേറെ ഒന്നും ശുചിയാക്കലോ അങ്ങനത്തെ ഒന്നുമില്ല. ശരീരമൊക്കെ അങ്ങനെ അഴുകി ഭയങ്കര സ്മെല്ല് ചെയ്യുന്ന സിറ്റുവേഷൻ ആയിരുന്നു. ഇപ്പൊ രാജാവിന്റെ അടുത്ത്, മാന്ധാത എന്ന് പറയുന്ന രാജാവിന്റെ അടുത്താണ് പോയത്. അദ്ദേഹത്തിന് 50 പുത്രിമാരുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ആ 50 പുത്രി, എനിക്ക് ഒരു മകളെ കല്യാണം കഴിച്ചു തരണം എന്നാണ് സൗഭരി മഹർഷി പറയുന്നത്. അപ്പൊ പറഞ്ഞു, അദ്ദേഹം ആണെങ്കിൽ ഭയങ്കര അടുത്ത് വരുമ്പോ തന്നെ അദ്ദേഹത്തിന് സ്മെൽ ചെയ്തു. ഒരു കുട്ടീനെ അങ്ങനെ കൊടുക്കാൻ പറ്റില്ല. അപ്പൊ പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, താങ്കൾ പോയിട്ട് ആരെങ്കിലും താങ്കളെ കല്യാണം കഴിക്കാൻ തയ്യാറുള്ള പെൺകുട്ടികൾ ഉണ്ടെങ്കിൽ താങ്കൾ കഴിച്ചോളൂ, കല്യാണം കഴിച്ചോളൂ എന്ന് പറഞ്ഞു. പക്ഷെ അദ്ദേഹം എന്ത് ചെയ്തു, അദ്ദേഹം പോകുന്ന വഴി തന്നെ അദ്ദേഹം ഒരു സുന്ദരനായ ചെറുപ്പക്കാരനായി മാറി എന്നാണ് പറയുന്നത്. അതെന്താണ്, യോഗസിദ്ധിയാണ് അല്ലെ. അപ്പോ ആ അദ്ദേഹത്തെ കണ്ട മാത്രമല്ല 50 പെൺകുട്ടികൾ അയാളുടെ കൂടെ പോയി എന്നാണ് പറയുന്നത്. ആ രാജകുമാരിമാരെ 50 പേരും കൂടെ പോയി. കാരണം അദ്ദേഹത്തിന് അത്രയും സുന്ദരനായി കാണാൻ. അത് യോഗ സിദ്ധിയാണ്. അപ്പോ ഇതൊക്കെ ആഗ്രഹിക്കുന്നത് ഭക്തി സേവനത്തിന് വിപരീതമാണ്. വീണുപോകും നമ്മള്. കാരണം അങ്ങനെയുള്ള യോഗസിദ്ധിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പ്രോഗ്രസ് അല്ല ഉണ്ടാവുക, നമ്മുടെ താഴോട്ടാണ് പതിക്കുക. ഇത്തരം പ്രവർത്തനങ്ങൾ ഭക്തന്മാരാകുന്നവരെ ഉപേക്ഷിക്കേണ്ടതാണ്, ഒഴിവാക്കേണ്ടതാണ്. ഭക്തി മാർഗത്തിലുള്ള പരിപൂർണമായ ശ്രദ്ധ കൊണ്ട് ഉദ്ദിഷ്ട ലക്ഷ്യത്തിൽ എത്തിച്ചേരാം. മറ്റു മാർഗത്തിൽ പ്രവർത്തിക്കുന്നത് നമ്മെ അസ്വസ്ഥരാക്കുകയേ ഉള്ളൂ. അതായത് ഭക്തി മാർഗത്തിലുള്ള പരിപൂർണമായ ശ്രദ്ധ കൊണ്ട് നമുക്ക് ഭക്തിയിൽ മുന്നേറണം എന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട് എന്താണോ നമ്മുടെ ആചാര്യന്മാർ നമുക്ക് പറഞ്ഞു തരുന്നത് ഭക്തിയിൽ മുന്നേറാൻ വേണ്ടിയിട്ട്, അതാണ് തതോ വൃത്തേഹ അല്ലെ. നമ്മള് സത്തായിട്ടുള്ള അത്തരത്തിലുള്ള ആചാര്യന്മാർ നമുക്ക് എന്താണോ പറഞ്ഞു തരുന്നത് അത് മാത്രം നമ്മൾ സ്വീകരിക്കുക. അല്ലാതെയുള്ള മാർഗങ്ങളൊക്കെയും നമ്മളെ അസ്വസ്ഥരാക്കും എന്നാണ് പറയുന്നത്. ഒരിക്കലും ഭക്തിയിൽ പ്രോഗ്രസ് ചെയ്യാൻ സാധിക്കില്ല നമ്മൾ വഴി തെറ്റിപ്പോയാൽ. അത്രയും എന്താണ് ഡേഞ്ചറസ് ആണ്. നമ്മൾ എപ്പോഴും മനസ്സിലാക്കണം, എത്രയും ഉയർന്ന സ്ഥലത്തിൽ എത്തിയാൽ പോലും വീഴ്ച സംഭവിച്ചു പോവാറുണ്ട്. മഹാരാജാവിന്റെ കഥ അത് ഒരു വലിയൊരു ഉദാഹരണമാണ്. അപ്പൊ നമ്മൾ ചോദിക്കും, അങ്ങനെ ഡേഞ്ചറസ് ആണെങ്കിൽ നമുക്ക് മിണ്ടാണ്ടിരുന്നാ പോരെ, ഭക്തി ചെയ്യാണ്ടിരുന്നാ പോരെ എന്ന്. പക്ഷെ ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, യം വാപി സ്മരൻ ഭാവം മാം പ്രപത്യന്തേ തം തദൈവ വചാമ്യഹം
മമ വർത്തമാനുവർത്തന്തേ മനുഷ്യാ പാർത്ഥ സർവശഃ. നമ്മൾ എപ്പോഴായാലും ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകേണ്ടവരാണ്. എല്ലാവരെയും ഭഗവാന്റെ പാത പിന്തുടർന്ന് ഭഗവാന്റെ അടുത്തേക്ക് പോകേണ്ടവരാണ്. ഇത് ഇപ്പൊ ലേറ്റ് ആക്കിയാൽ നമ്മൾ പിന്നെയും ലേറ്റായി പോകും. നമ്മൾ ഒരുപാട് ശരീരം എടുത്ത് കഷ്ടം അനുഭവിച്ചുകൊണ്ടേ പോകേണ്ടി വരും. അതിനേക്കാൾ നല്ലത് എത്രയും വേഗം ഭഗവാൻ നമ്മളെ ചൂസ് ചെയ്തത് കൊണ്ടാണ് നമുക്ക് ഇതൊക്കെ കേൾക്കാനും പഠിക്കാനും അറിയാനും സാധിച്ചത്. അപ്പൊ ഭഗവാന് ഇഷ്ടപ്പെട്ടവരാണ് നമ്മളൊക്കെ. അതുകൊണ്ടാണ് ഭഗവാൻ നമ്മളെ ചൂസ് ചെയ്തത്. എത്ര കോടിക്കണക്കിന് ആളുകളുണ്ട് അല്ലെ? പക്ഷെ ഈ ക്ലാസ്സിൽ എത്ര പേരുണ്ട് ഇന്ന്? 27 പേരുണ്ട്, ഞാൻ ഉൾപ്പെടെ. ഞാനും അഡ്മിന്മാരും ഒക്കെ ഉൾപ്പെടെ 27 പേരുണ്ട്. അപ്പൊ ഭഗവാൻ ചൂസ് ചെയ്യുന്നത് മനുഷ്യാണാം സഹസ്രേഷു കശ്ചിത് യദതി സിദ്ധയേ യതതാമപി സിദ്ധാനാം കശ്ചിന്മാം വേത്തി തത്വതഃ അല്ലെ? അത്രയും വളരെ റെയറസ്റ്റ് ആയിട്ടുള്ള ആളുകൾക്കാണ് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ ഭഗവാൻ ചൂസ് ചെയ്ത് നമുക്കെങ്കിലും എന്ത് ചെയ്യണം? ഭക്തിയിൽ പ്രോഗ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട്, വീണ് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ ഭക്തന്മാര് 6 ഗോസ്വാമിമാര് തന്ന അതേ പാത നമുക്ക് പിന്തുടരാം, വ്യതിചലിക്കാതെ. ഈ പ്രയത്നത്തിൽ നാശമോ ഹാനിയോ സംഭവിക്കാൻ പോകുന്നില്ല. ഈ മാർഗത്തിൽ അല്പമെങ്കിലും പരിശ്രമം ഏറ്റവും വലിയ ആപത്തിൽ നിന്നും സാധകനെ രക്ഷിക്കും. ഇത് ഭഗവത്ഗീതയിലെ ശ്ലോകമാണ്. ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? 2-ാമത്തെ അധ്യായം 40-ാമത്തെ ശ്ലോകം. സ്നേഹാഭിക്രമനാശോസ്തി പ്രത്യവായോ ന വിദ്യതേ സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. നമ്മള് വളരെ കുറച്ചാണ് ചെയ്യുന്നതെങ്കിൽ പോലും നമ്മളെ എല്ലാ ആപത്തിൽ നിന്നും നമ്മളെ രക്ഷിക്കും എന്നാണ് ആ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. പതനം സംഭവിച്ച ഭക്തനെ അടുത്ത ജന്മത്തിൽ താൻ എവിടെ നിർത്തിയോ അവിടെ നിന്ന് ഭക്തി സേവനം തുടങ്ങാൻ കഴിയും. ഇത് ഏത് ശ്ലോകത്തിൽ പറഞ്ഞാണെന്ന് അറിയോ ഭഗവത്ഗീതയില്? ഹരേ കൃഷ്ണ. എല്ലാവരും ഉറങ്ങിയോ? ആരും കാണുന്നില്ലല്ലോ. ഹരേ കൃഷ്ണ. കേൾക്കാൻ പറ്റുന്നില്ലേ? മാതാജി കേൾക്കണില്ലോ. ഈ ശ്ലോകം ഏതാണെന്ന് അറിയോ ആർക്കെങ്കിലും? പതനം സംഭവിച്ച ഭക്തന് അടുത്ത ജന്മത്തിൽ എവിടെ വെച്ച് നിർത്തിയോ അവിടെ നിന്ന് ഭക്തി സേവനം തുടങ്ങാൻ കഴിയും. 6-ാമത്തെ അധ്യായത്തിൽ 41-ാമത്തെ ശ്ലോകം. ശ്ലോക നമ്പർ പറഞ്ഞു തന്നു. എന്താണ്? സോറി, തുടക്കം ഞാനും മറന്നുപോയി. 6.41 അടിച്ചാൽ കിട്ടും. പ്രാപ്യ പുണ്യകൃതാം. അതാണ് മാതാജി. ശുചീനാം ശ്രീമതാം ഗേഹേ യോഗഭ്രഷ്ടോ വിജായതേ. അതന്നെ ശ്ലോകം. പ്രാപ്യ പുണ്യകൃതാൻ ശാശ്വതി സമാ. ആ ശ്ലോകമാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് നമ്മൾ ഇപ്പോ വീണു പോയാൽ നമ്മളെ ഇവിടെ കൊണ്ടുപോയിടും ഭഗവാൻ. ഭക്തി ചെയ്യാൻ അനുകൂലമായിട്ടുള്ള ഒരു ഗൃഹത്തിലായിരിക്കും നമ്മൾ പോയി ജനിക്കുക. പിന്നെ അവിടെ വെച്ച് നമ്മൾ എവിടെ നിർത്തിയോ അവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങിയാൽ മതി. ആ രീതിയിലുള്ള ഒരു വീട്ടിലായിരിക്കും. ശുചീന ശ്രീമതാംഗേഹേ യോഗഭ്രഷ്ടോപി ജായതേ. ഭഗവാൻ പറയുന്നുണ്ട്, നമ്മള് വീണു പോയാൽ, നമ്മള് യോഗത്തിലായാലും ഭക്തിയിലായാലും പരിപൂർണമാക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ എവിടെ നിർത്തിയോ അവിടെ നിന്ന് തുടങ്ങിയാൽ മതി അടുത്ത ജന്മത്തില്. നല്ല ഗുണങ്ങൾ ഒരു ഭക്തനിൽ അനായാസം വന്നു ചേരുന്നു. ഒരു ബാഹ്യപ്രവർത്തനത്തിന്റെയും ആവശ്യമില്ല. ശുദ്ധി പരിശീലിക്കുന്ന ഒരുവനിൽ ദേവന്മാരുടെ ഗുണങ്ങൾ ഉണ്ടാകുന്നു. ഒരു ഭക്തൻ, ഭഗവാൻ പറയുന്നുണ്ട്, നമേ ഭക്ത പ്രണശ്യതി അർജുന പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി. എന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും നാശം സംഭവിക്കില്ല എന്ന് നീ ഉറക്കെ പ്രഖ്യാപിക്കൂ അർജുന എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ നമ്മൾക്ക് ഭക്തി ചെയ്യുന്നത് കൊണ്ട് എന്താണ് വരുന്നത്? നമുക്ക് ഭഗവാന്റെ തന്നെ ക്വാളിറ്റീസ് ആണ് നമ്മളിലേക്ക് ഭഗവാൻ തരുന്നത്. അതുകൊണ്ടാണ് നമ്മള് ദേവന്മാരുടെ ഗുണങ്ങൾ ഉണ്ടാകുന്നു എന്ന് ഇവിടെ പറയുന്നത്. ഭക്തി പരിശീലിക്കുമ്പോൾ ആ വ്യക്തിയിൽ ദേവന്മാരുടെ ഗുണങ്ങൾ ഉണ്ടാകുന്നു. ഭഗവാന്റെ ഭക്തന്മാരെല്ലാം അദ്ദേഹത്തിന്റെ പരമമായ ശക്തിയാൽ സംരക്ഷിക്കപ്പെട്ടവരായതുകൊണ്ട് അവർ ഒരിക്കലും ഭക്തി മാർഗം ഉപേക്ഷിച്ച് കർമ്മിയുടെയോ ജ്ഞാനിയുടെയോ യോഗിയുടെയോ മാർഗം സ്വീകരിക്കരുത്. ഈ വസ്തുതയാണ് ഉത്സാഹ നിശ്ചയ ധൈര്യ തത്തത് കർമ്മ പ്രവർത്തന എന്നതുകൊണ്ട് വ്യക്തമാക്കുന്നത്. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാരെല്ലാം ഭഗവാന്റെ ആന്തരിക ശക്തിയാലാണ്, യോഗമായയാലാണ് സംരക്ഷിക്കപ്പെടുന്നത്. മഹാമായയാണ് അഭക്തന്മാരായിട്ടുള്ള ഭൗതികതയിൽ ജീവിക്കുന്ന ആളുകളെ കൺട്രോൾ ചെയ്യുന്നത്. ആരാണ്? മഹാമായയാണ്. ആ മഹാമായ എന്താ ചെയ്യുന്നത്? അവരെ 3 വിധം, ആദിഭൗതികം, ആദിദൈവികം, ആദി ആധ്യാത്മികം, 3 വിധം കഷ്ടപ്പാട് കൊണ്ട് അവരെ വലയ്ക്കുകയാണ് ചെയ്യുന്നത്. യോഗമായ എന്താ ചെയ്യുന്നത്? നമ്മളെ ഭഗവാനിലേക്ക് അടുപ്പിച്ച് ഭഗവാന്റെ രീതി. അതായത് അപ്പൊ ചിലപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മുടെ ശരീരത്തിന്
ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടല്ലോ. നമ്മൾ ഭക്തന്മാരാണെന്ന് പറഞ്ഞിട്ട് ഈ ആദിദൈവികം, ആദിഭൗതികം, ആധ്യാത്മികം ഈ പ്രോബ്ലംസ് ഒന്നും നമ്മുടെ അടുത്ത് നിന്ന് പോകുന്നില്ലല്ലോ എന്ന് നമ്മൾ ചിന്തിക്കും അല്ലെ. ഈ പ്രോബ്ലംസ് ശരിക്കും എവിടെയാ ബാധിക്കുന്നത്? മനസ്സിനെയാണ് ബാധിക്കുന്നത് നമ്മളെ അല്ലെ. എല്ലാ പ്രോബ്ലംസും ഈ ശരീരം എന്ന് പറയുന്നത് ഭൗതിക പ്രകൃതിയുടെ ഒരു ഉൽപ്പന്നമാണ്. അതിനൊരു എക്സ്പയറി ഡേറ്റ് ഉണ്ട്. അതിന് നശിച്ചേ മതിയാവുള്ളൂ. അതുകൊണ്ട് അതല്ല ഭഗവാൻ ടേക്ക് കെയർ ചെയ്യുന്നത്. ഭഗവാൻ നമ്മളെ, ഞാൻ എന്ന് പറയുന്ന ആത്മാവിനെയാണ് അല്ലെ, നമ്മളെ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു കൊണ്ടുപോകാനുള്ള വഴിയിലേക്ക് ഭഗവാൻ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കാൻ നമ്മളെയൊക്കെ ഭഗവാന്റെ അന്തരംഗ ശക്തിയായിട്ടുള്ള അല്ലെങ്കിൽ യോഗമായ ദേവി നമ്മളെയൊക്കെ സംരക്ഷിക്കുന്നുണ്ട്. അവർ ഒരിക്കലും ഭക്തിമാർഗം ഉപേക്ഷിച്ച് കർമ്മയുടെയോ ജ്ഞാനിയുടെയോ യോഗിയുടെയോ മാർഗം സ്വീകരിക്കരുത്. അപ്പൊ നമ്മള് ഭക്തി ചെയ്യാൻ കുറെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെന്ന് കരുതി പാതി വഴിയിൽ നിർത്തി പോവരുതെന്നാണ് പറയുന്നത്. ഇതാണ് ഉത്സാഹ നിശ്ചയ ധൈര്യ തത്ത കർമ്മ പ്രവർത്തന എന്നതുകൊണ്ട് വ്യക്തമാക്കുന്നത്. ഭക്തിക്ക് അനുയോജ്യമായ യമനിയമങ്ങൾ ഉത്സാഹത്തോടും ക്ഷമയോടും ധൈര്യത്തോടും കൂടി ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെയായാൽ ഭക്തി മാർഗത്തിൽ പുരോഗതി നേടാൻ സാധിക്കും. അതായത് നമുക്ക് എന്തൊക്കെ പ്രോബ്ലംസ് വന്നാലും നമ്മൾ എന്ത് വിടാൻ പാടില്ല? ഈ യമനിയമങ്ങൾ വിടാൻ പാടില്ല. എന്നിട്ട് ഭഗവാൻ എന്നെ ഉറപ്പായിട്ട് രക്ഷിക്കും എന്നുള്ള തിരിച്ചറിവോടുകൂടി, ബോധ്യത്തോടുകൂടി നമ്മള് ഭക്തി ചെയ്യണം എന്നാണ് പറയുന്നത്. ഞാൻ വേറൊരു ക്ലാസ്സിൽ കേട്ടതാണ്, മാരേ കൃഷ്ണ രാഖിക്കോൻ, രാഖി കൃഷ്ണ മാരേക്കോൻ. അതായത് ഭഗവാൻ ഒരാളെ കൊല്ലാൻ തീരുമാനിച്ചാൽ അയാളെ ആരാലും രക്ഷിക്കാൻ സാധിക്കില്ല. എന്നാൽ ഭഗവാൻ ഒരാളെ രക്ഷിക്കാൻ തീരുമാനിച്ചാൽ ആരാലും അയാളെ കൊല്ലാനും സാധിക്കില്ല. ഇതിനൊരു എക്സാമ്പിൾ എന്റെ മനസ്സിൽ വന്ന ഒരു എക്സാമ്പിൾ ഞാൻ പറയാണ്. നമ്മൾ അർജുനൻ മഹാഭാരത യുദ്ധ സമയത്ത് നിങ്ങൾ എല്ലാരും കേട്ടിട്ടുണ്ടാവും ജയദ്രഥന്റെ കഥ. കേട്ടിട്ടുണ്ടോ? ഹരേ കൃഷ്ണ. ജയദ്രഥന്റെ കഥ കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ട് കേട്ടിട്ടില്ല മാതാജി. കേട്ടിട്ടില്ലേ? മാതാജി ഒന്ന് പറയോ? ഇത് ദുര്യോധനൻ എന്ത് ചെയ്തു വെച്ചാൽ ജയദ്രഥന് ഒരു വരം കിട്ടിയിട്ടുണ്ട്. ജയദ്രഥനെ ആർക്കും കൊല്ലാൻ സാധിക്കില്ല. അഥവാ ആരെങ്കിലും ജയദ്രഥനെ കൊന്ന് കഴിഞ്ഞാല് അദ്ദേഹത്തിന്റെ തല ആരുടെ കയ്യാലാണോ നിലത്ത് മുട്ടുന്നത് ആ ആളിന്റെ തല 1000 പീസായിട്ട് പൊട്ടിത്തെറിക്കുന്നതാണ്. അപ്പോ ദുര്യോധനൻ വളരെ സാമർത്ഥ്യത്തോടു കൂടി ദുശ്ശളയുടെ ഒരേ ഒരു പെങ്ങളായിട്ടുള്ള ദുശ്ശളയുടെ ഭർത്താവാണ് ജയദ്രഥൻ. അപ്പൊ ആ ജയദ്രഥനെ കൊണ്ട് വെല്ലുവിളിപ്പിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തെ വൈകുന്നേരത്തിന്റെ ഉള്ളിൽ ഞാൻ കണ്ടുപിടിച്ച് കൊന്നു കളഞ്ഞിരിക്കും എന്ന് അർജുനൻ പ്രതിജ്ഞ എടുക്കുകയാണ്. ഇനി അഥവാ എനിക്ക് വൈകുന്നേരം വരെ അവനെ കണ്ടെത്തി കൊല്ലാൻ സാധിച്ചില്ലെങ്കിൽ വൈകുന്നേരം ഞാൻ സ്വയം ഒരു തീക്കുണ്ട ഉണ്ടാക്കി അതിൽ ചാടി ആത്മഹത്യ ചെയ്യും. അപ്പോ ദുര്യോധനൻ എന്ത് വിചാരിച്ചു? എന്തായാലും മൂപ്പർക്ക് മരണം ഉറപ്പായി. കാരണം ഇയാളെ ജയദ്രഥനെ കണ്ട് കൊന്നു കളഞ്ഞാല് അർജുനന്റെ തല പൊട്ടിത്തെറിക്കും. ഇനി ജയദ്രഥനെ പ്രൊട്ടക്ട് ചെയ്ത് നിർത്തി അർജുനൻ കണ്ടില്ലെങ്കിൽ അർജുനൻ സ്വയം ആത്മഹത്യ ചെയ്യും. രണ്ട് വിധത്തിലും അർജുനന് മരണം ഉറപ്പിച്ചുകൊണ്ടാണ് ദുര്യോധനൻ അങ്ങനെ ഒരു കെണി ഒരുക്കിയത്. എന്നിട്ട് ജയദ്രഥനെ ഒരു ഗുഹയിൽ കൊണ്ടുപോയി ഒളിപ്പിക്കുകയാണ്. ഇപ്പോ വൈകുന്നേരം ആവാറായി. ഇതുവരെ അർജുനന് ജയദ്രഥനെ കണ്ടുകിട്ടിയില്ല. കാരണം ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോ ഞാൻ എന്തായാലും മരിക്കാൻ തയ്യാറായി. അർജുനന് ഇത്രയും ഭഗവത്ഗീത പറഞ്ഞു കൊടുത്ത ആളാണ് കൃഷ്ണൻ അല്ലെ, കൂടെയുള്ള കൃഷ്ണൻ. അപ്പൊ കൃഷ്ണൻ എന്താ ചെയ്യുന്നത്? തന്റെ സുദർശന ചക്രം കൊണ്ട് സൂര്യനെ അങ്ങ് മറച്ചു. അപ്പൊ എല്ലാരും വിചാരിച്ചു സന്ധ്യയായി എന്ന്. അപ്പൊ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ജയദ്രഥനെ പുറത്തു കൊണ്ടുവന്നു. ഇങ്ങനെ പുറത്ത് വന്നപ്പോ ജയദ്രഥനെ കണ്ട വഴിക്ക് ഭഗവാൻ അർജുനോട് പറഞ്ഞു, നീ ഇപ്പൊ അമ്പയ്യ അർജുന. ഇല്ല കൃഷ്ണ, സമയം സന്ധ്യയായി, ഞാൻ പ്രതിജ്ഞ എടുത്ത, നീ ഒന്നും പറയണ്ട, ഇപ്പൊ തന്നെ അമ്പയ്യണം എന്ന് പറഞ്ഞു. അത് മാത്രം പോരാ, അവന്റെ തല അങ്ങ് ദൂരെ അവന്റെ അച്ഛൻ സന്ധ്യാവന്ദനം ചെയ്യുന്നുണ്ട്. സന്ധ്യയായി എന്ന് വിചാരിച്ചിട്ട്, ഇപ്പൊ സൂര്യനെ മറച്ചു സന്ധ്യയായി എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം വെള്ളത്തിൽ നിന്നുകൊണ്ട് സന്ധ്യാവന്ദനം ചെയ്യുന്നുണ്ട്. അയാളുടെ കയ്യിലേക്ക് കൊണ്ടിടണം എന്ന് പറഞ്ഞു. അങ്ങനെ ആ ജയദ്രഥനെ അപ്പൊ തന്നെ വധിച്ച് ആ തല അങ്ങനെ തന്നെ അയാളുടെ അച്ഛൻ, അതായത് ജയദ്രഥന്റെ അച്ഛന്റെ കയ്യിൽ കൊണ്ടിടുകയാണ് ചെയ്യുന്നത്. ഇത് ആരുടെ തലയാണെന്ന് പോലും അറിയാതെ അദ്ദേഹം എടുത്ത് ഒറ്റ ഏറ് കൊടുക്കുകയാണ് നിലത്തേക്ക്. അപ്പൊ തന്നെ അയാള് 1000 പീസായിട്ട് തല പൊട്ടിത്തെറിച്ചു എന്നാണ് പറയുന്നത്. അപ്പോ എങ്ങനെയായാലും മരണം ഉറപ്പിച്ചുകൊണ്ടാണ് അർജുനന് മരണം ഉറപ്പിച്ചുകൊണ്ടാണ് ദുര്യോധനൻ ജയദ്രഥനെ കരുവാക്കിയത്. പക്ഷെ ഭഗവാൻ ഒരാളെ രക്ഷിക്കാൻ തീരുമാനിച്ചത് കൊണ്ട് അർജുനനൊന്നും സംഭവിച്ചില്ല. പക്ഷെ ജയദ്രഥനെ കൊല്ലുന്ന ആര് തീരുമാനിച്ചിട്ടുണ്ട്? ഭഗവാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് ഭഗവാൻ ചെയ്യുകയും ചെയ്തു അല്ലെ. എന്താണ് മാരേ കൃഷ്ണ രാഖിക്കോൻ, രാഖി കൃഷ്ണ മാരേക്കോൻ. ഭഗവാൻ ഒരാളെ സംരക്ഷിക്കാൻ തീരുമാനിച്ചാല് ആർക്കും അയാളെ കൊല്ലാൻ സാധിക്കില്ല.
ഭഗവാൻ ഒരാളെ കൊല്ലാൻ തീരുമാനിച്ചാൽ ആർക്കും അയാളെ സംരക്ഷിക്കാനും സാധിക്കില്ല. അപ്പൊ അങ്ങനെ ഒരു വിശ്വാസം നമുക്കുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഒരു ബുദ്ധിമുട്ടും ഇല്ല അല്ലെ. നമ്മുടെ ലൈഫിൽ എന്ത് പ്രോബ്ലംസ് വന്നാലും നമുക്ക് മനസ്സിലാക്കാം അതും ഭഗവാന്റെ അനുഗ്രഹമാണ്, ഭഗവാൻ തീരുമാനിച്ചതാണ്. എന്നെ ഇപ്പൊ നമ്മളിപ്പോ ഭക്തി ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ ലൈഫിന് ഒരു പ്രോബ്ലം വരികയാണ്, അതായത് നമ്മൾ മരിച്ചു പോവാണ്, കുഴപ്പമില്ല, നമ്മൾ ഇതിലും നന്നായിട്ട് ഭക്തി ചെയ്യാൻ പറ്റുന്ന ഒരു വീട്ടിൽ നമ്മളെ കൊണ്ടാക്കും ഭഗവാൻ. അപ്പൊ നമ്മൾ അവിടുന്ന് പിന്നെ വളരെ വേഗത്തിൽ പ്രോഗ്രസ് ചെയ്യാൻ പറ്റുന്ന പാരന്റ്സ് ആയിരിക്കും നമ്മുടെ കൂടെ ഉണ്ടാവുക, നമ്മുടെ ചുറ്റുപാട് സറൗണ്ടിങ്സ് മുഴുവൻ ഭക്തന്മാരായിരിക്കും. അപ്പൊ എങ്ങനെ നോക്കിയാലും നമുക്ക് എന്താണ് വറീഡ് ആവേണ്ട കാര്യമില്ല, നമ്മൾ ഇവിടുന്ന് ഇതിന്റെ ബാക്കിയേ ചെയ്യേണ്ട കാര്യമുള്ളൂ. അപ്പൊ നമുക്ക് എപ്പോഴും പേടിക്കേണ്ട ആവശ്യമില്ല. ഭക്തി ചെയ്യുന്നവർക്ക് സ്വല്പം അപ്യസ്യ ധർമ്മസ്യ ത്രായത്തെ മഹതോ ഭയ എന്ന് ഭഗവാൻ പറഞ്ഞത് വളരെ കറക്റ്റ്. ചോദ്യങ്ങൾ: ഭക്തിയിൽ മുന്നേറാൻ വേണ്ട 6 കാര്യങ്ങൾ ഏതൊക്കെയാണ്? ഉത്സാഹ, നിശ്ചയ, ധൈര്യ, തത്തത് കർമ്മ പ്രവർത്തന. പിന്നെ ഉത്സാഹ, നിശ്ചയ, ധൈര്യ, തത്തത് കർമ്മ പ്രവർത്തന, സംഗത്യാഗാ സതോ വൃത്തേ. അല്ലെ, ഇതാണ് 6 കാര്യങ്ങൾ. ശില രൂപഗോസ്വാമി ഭക്തിയുത സേവനത്തെ പറ്റി ഭക്തിരസാമൃത സിന്ധുവിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? അന്യാഭിലാഷിത ശൂന്യം നാനകർമാദ്യനാവൃത അനുകൂലേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ. ഇതാണ് പറഞ്ഞിരിക്കുന്നത്. നവവിധ ഭക്തി: ശ്രവണം, കീർത്തനം, വിഷ്ണോ സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യമാത്മാനിവേദനം. ഭഗവത്ഗീത 4:34 ശ്രവണത്തെ പറ്റി പറഞ്ഞിരിക്കുന്നത് എന്താണ്? 4:34 പറഞ്ഞിരിക്കുന്നത് എല്ലാവർക്കും അറിയില്ലേ? തദ്വിധി പ്രണിപാതേന. ഹരേ കൃഷ്ണ. ആരുല്ലേ? ഭക്തിയോഗം പൂർണ്ണതയിൽ എത്തണമെങ്കിൽ എങ്ങനെ പ്രവർത്തിക്കണം? ഹരേ കൃഷ്ണ. എല്ലാരും ഇല്ലേ? ആരുല്ലേ? പോയോ? ഉണ്ടല്ലോ മാതാജി. ഭക്തിയോഗം പൂർണ്ണതയിൽ എത്തണമെങ്കിൽ എങ്ങനെ പ്രവർത്തിക്കണം? എങ്ങനെ പ്രവർത്തിക്കാനാണ് നമ്മള് ആചാര്യന്മാർ എങ്ങനെയാണോ പറഞ്ഞു തന്നിരിക്കുന്നത് അതിൻ പ്രകാരം 4 യമനിയമങ്ങളും പാലിച്ചുകൊണ്ട് തന്നെ പ്രവർത്തിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഉത്സാഹം എന്താണ്? മനസ്സിലാക്കിയിരിക്കുന്നത് ഉത്സാഹം? ഹരേ കൃഷ്ണ. കേട്ടിട്ടില്ല ആരും ഉത്സാഹം? ഉത്സാഹിയായി ഇരിക്കുക എന്ന് പറയുന്നുണ്ട്. അതെ, എന്താണ് ഉത്സാഹം? നമ്മൾ അത് പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കൃഷ്ണാവബോധത്തോടുകൂടി ബുദ്ധിപൂർവം നടത്തുന്ന പ്രയത്നത്തെ ഉത്സാഹം എന്ന് പറയുന്നു. ആത്മവിശ്വാസം ഉള്ളവനായിരിക്കണം. അവശ്യം രക്ഷിപേ കൃഷ്ണ. കൃഷ്ണൻ തീർച്ചയായും എന്നെ രക്ഷിക്കുകയും ഭക്തിപൂർവ്വം സേവനം വിജയകരമായി നിർവഹിക്കുന്നതിന് സഹായിക്കുകയും ചെയ്യും. ഇതിനെയാണ് വിശ്വാസം എന്ന് പറയുന്നത്. മനസ്സിലായോ? ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും വേണമെങ്കിൽ ഒരു ഫോട്ടോ എടുത്തിട്ടോളൂ. അതിനായിട്ട് ഞാൻ ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യണേ. മനസ്സിലായില്ല മാതാജി, പുസ്തകം ഇല്ലാത്തത് കൊണ്ടേ. ആത്മവിശ്വാസം ഉള്ളവനായിരിക്കണം. അവശ്യം രക്ഷിപേ കൃഷ്ണ. കൃഷ്ണൻ തീർച്ചയായും എന്നെ രക്ഷിക്കുകയും, അതായത് ഭഗവാൻ എന്നെ തീർച്ചയായും രക്ഷിക്കും, വിജയകരമായിട്ട് ഭക്തിയുടെ സേവനം പൂർത്തീകരിക്കാൻ എന്നെ സഹായിക്കുകയും ചെയ്യും. ഇതിനെയാണ് വിശ്വാസം എന്ന് പറയുന്നത്. ക്ലാസ് എടുത്തപ്പോ ഒന്നും മനസ്സിലായില്ലേ? മനസ്സിലായി മാതാജി, ആത്മവിശ്വാസം ഉള്ളവനായിരിക്കണം. ഇതൊരു ഫോട്ടോ എടുത്ത് വെച്ചോളൂ. സ്ക്രീൻഷോട്ടോ മറ്റോ എടുത്ത് വെച്ചാൽ നമുക്ക് എഴുതാം. അതിന് ഞാൻ മാറ്റട്ടെ സ്ലൈഡ്. അടുത്ത ചോദ്യം. കൃഷ്ണാബോധത്തിൽ ക്ഷമയുടെ പ്രാധാന്യം എന്താണ്? ക്ഷമ എന്താണ്? നമുക്ക് നല്ല ടോളറൻസ് ഉണ്ടാവും. നമ്മളൊരു ഉദാഹരണമൊക്കെ പറഞ്ഞു തന്നു ഇല്ലേ? ക്ഷമ എന്തുകൊണ്ട് പ്രാധാന്യമാണ്? നമ്മൾ അക്ഷമരായിരുന്നാൽ എന്താണ് പ്രോഗ്രസ് ഉണ്ടാവും, നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. കൃഷ്ണാബോധത്തിൽ ക്ഷമയുടെ പ്രാധാന്യം, വളരെ ക്ഷമയുള്ളവരായിരിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് ഭക്തിയിൽ മുന്നേറാൻ സാധിക്കുള്ളൂ. അവശ്യം രക്ഷിപേ കൃഷ്ണ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഭഗവാൻ തീർച്ചയായും എന്നെ രക്ഷിക്കും, അത് തന്നെയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. തത്കർമ്മ പ്രവർത്തന.
എന്താണ് ഉദ്ദേശിക്കുന്നത്? തത്തത് കർമ്മ പ്രവർത്തന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, ഇതാണ് ഉദ്ദേശിക്കുന്നത്. ഓർമ്മയുണ്ടോ? അത് നമ്മളെ സ്ലൈഡിൽ നോക്കിയിട്ടുണ്ടായിരുന്നു. തത്തത് കർമ്മ പ്രവർത്തന, ഉത്സാഹം, എന്താണ്? ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം. ഹരേ കൃഷ്ണ. ഓർമ്മയില്ല? ആർക്കും ഒന്നും ഓർമ്മയില്ല? കർമ്മ പ്രവർത്തന, ശ്രവണം, കീർത്തനം, സ്മരണം, കേൾക്കുക, കീർത്തീകരിക്കുക, കൃഷ്ണനെ സ്മരിക്കുക. അദ്ദേഹത്തിന്റെ പരമമാംസ ശക്തിയാൽ സംരക്ഷിക്കപ്പെട്ടവരായതുകൊണ്ട് അവർ ഒരിക്കലും ഭക്തിമാർഗം ഉപേക്ഷിച്ച് കർമ്മയുടെയോ ജ്ഞാനിയുടെയോ യോഗിയുടെയോ മാർഗം സ്വീകരിക്കരുത്. ഈ വസ്തുതയാണ് ഉത്സാഹ, നിശ്ചയ, ധൈര്യ, തത്തത് കർമ്മ പ്രവർത്തന എന്നതുകൊണ്ട് വ്യക്തമാക്കപ്പെടുന്നത്. തത്തത് കർമ്മ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ നമ്മൾ പൂർവ്വ ആചാര്യന്മാരുടെ പാത പിന്തുടർന്നുകൊണ്ട് ഭഗവാന് ചെയ്യുന്ന ഭക്തിയുടെ സേവനത്തെയാണ് പറയുന്നത്. ആ കർമ്മമാണ് ചെയ്യേണ്ടത്. അതാണ് തത്തത് കർമ്മ പ്രവർത്തന. അതായത് ഭക്തിയുടെ സേവനത്തിൽ മുന്നേറാൻ എന്താണോ ചെയ്യേണ്ടത് അത് ചെയ്യുക, അതാണ് അതിന്റെ അർത്ഥം. തത്തത് കർമ്മ പ്രവർത്തന. ഹരേ കൃഷ്ണ.